Hare Krishna. Om Namo Krishna Bhagavate Mataji. Vasudevaya. Om Namo Bhagavate Vasudevaya. Om Namo Bhagavate Vasudevaya. Om Ajnana Timirandasya Jnananjana Chakshurinmilitam Yena Tasmai Shri Gurave Namah. Namo Vishnu Padaya Krishna Prasthaya Bhutale Srimade Bhaktivedanta Swaminiti Namine. Namaste Saraswate Deve Gauravani Pracharine Nirvishesha Shunyavadi Paschatya Deshatarine. Jai Sri Krishna Chaitanya Prabhu Nityananda Sri Advaita Gadadara Sri Vasadi Gaura Bhakta Vrinda. Hare Krishna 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 Hare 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 Rama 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 Hare Hare. Hare Krishna. Sri Sri Radha Govinda Temple ISKCON Mangalore Bhagavad Gita ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ എന്ന അധ്യായം ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു വിചാരിക്കുന്നു. ഓക്കെ ആണ് എല്ലാവരും? ഓക്കെ ആണ്. കാണുന്നില്ല, കാണുന്നുള്ളല്ലോ. ബാക്കിയുള്ളവരൊക്കെ ഇല്ലേ ഇവിടെ? ഉണ്ട് മാതാജി, എല്ലാരും മ്യൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ടാവും. വീഡിയോ ഓഫ് ചെയ്ത് സുഖമായിട്ട് ഇരിക്കുക എല്ലാവരും. ഇപ്പൊ എല്ലാരും വീഡിയോ ഓൺ ആക്കൂല മാതാജി ഈ ക്ലാസ്സില്. എല്ലാരും വീഡിയോ ഓൺ ആക്കില്ല ഇപ്പൊ ക്ലാസ്സില്, കുറച്ചാൾക്കാർ മാത്രം. അതെന്താ? ചിലപ്പോ ഡിസ്റ്റർബൻസ് വരുന്നുണ്ട്, അതുകൊണ്ട് അത് ഓഫ് ആക്കി വെക്കുന്നത്. നെറ്റിന് പ്രോബ്ലം ഉള്ളവരൊക്കെ, ബാക്കി അല്ലാത്തവര് ഇവിടെ എന്ത് പറ്റി? മാതാജി ഇല്ലല്ലോ, അതുകൊണ്ടായിരിക്കും. മാതാജി ഇല്ലെങ്കിൽ വേറെ മാതാജി ഉണ്ടായിരുന്നില്ലേ? ഹരേ കൃഷ്ണ മാതാജി. ഹരേ കൃഷ്ണ. മാതാജി. ഹരേ കൃഷ്ണ. വീഡിയോ ഓണാക്കാൻ സാധിക്കുന്നവരൊക്കെ വീഡിയോ ഓണാക്കിയിട്ടിരിക്കുക. ഹരേ കൃഷ്ണ. റിയൽമി മാതാജിന്റെ പേര് മറന്നുപോയി ഞാൻ. സജിത മാതാജി. ഇത്രയും നല്ല പേരുണ്ടായിട്ട് എന്തിനാ റിയൽമി ഇട്ടേക്കുന്നു മാതാജിയെ? അത് എനിക്ക് ഫോണിൽ അത്ര അറിയില്ല, അതാ. സാരില്ല കേട്ടോ. ഹരേ കൃഷ്ണ. അപ്പൊ നമ്മള് 5ാമത്തെ അധ്യായം വരെ പഠിച്ചു. 5ാമത്തെ അധ്യായത്തിൽ എന്താ നമ്മൾ കണ്ടിട്ടായിരുന്നത് ഇന്നലെ? പോന്നോട്ടെ, പറഞ്ഞോ. 5ാമത്തെ അധ്യായം. അർജുനൻ സംശയം ചോദിക്കുന്നത് ഭഗവാനോട്. കർമ്മം ഉപേക്ഷിക്കണം, അനുഷ്ഠിക്കണം, ഉപേക്ഷിക്കണം. ശ്രേഷ്ഠമായ കർമ്മം ഏതാണ്? എന്ത് പറഞ്ഞു ഭഗവാൻ? ഏറ്റവും ശ്രേഷ്ഠമായ വ്യക്തിയുടെ സേവനം എന്ന് പറഞ്ഞു അല്ലേ? ശാന്തി നൽകാനാവും. പിന്നെന്താ പറഞ്ഞത്? നിത്യസന്യാസി ജ്ഞാനി ആരാണ് എന്ന് പറയുന്നുണ്ട്. കർമ്മഫലങ്ങൾ ആഗ്രഹിക്കുകയോ വെറുക്കുകയോ ചെയ്യുന്ന ആളാണ് നിത്യസന്യാസി. പിന്നെന്താ പറഞ്ഞത്? കർമ്മയോഗത്തിനെ പറ്റി പറയുന്നുണ്ട്. കർമ്മയോഗം പറഞ്ഞില്ലേ? കർമ്മം, അകർമ്മം, വികർമ്മം. കർമ്മം എന്ന് വെച്ചാൽ എന്താ? കർമ്മം പറഞ്ഞ നാലാമത്തിലല്ലേ? വിധിക്കപ്പെട്ട കർമ്മങ്ങൾ പറഞ്ഞോളൂ. എന്നാലും നമുക്ക് വേദവിധി പ്രകാരം ചെയ്യുന്ന കർമ്മങ്ങളാണ് കർമ്മങ്ങൾ. വേദവിധി പ്രകാരം അല്ലാത്ത കർമ്മം വികർമ്മം. ശ്രേഷ്ഠമായ കർമ്മം അകർമ്മം. ദൈവത്തിന് അർപ്പിച്ച് ഭഗവാൻ അർപ്പിച്ച് വേദത്തിൽ പറഞ്ഞ പ്രകാരം നമ്മൾ ചെയ്ത അതിനെ നമ്മൾ എന്ത് പറയും? കർമ്മം എന്ന് പറയും. അതിനെ നിഷേധിക്കുന്നത് ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ കാര്യങ്ങൾ നമ്മൾ ചെയ്തു കഴിഞ്ഞാൽ അതിനെ നമ്മൾ എന്ത് പറയും? വികർമ്മം എന്ന് പറയും. വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ നമ്മൾ അതിനെന്ത് പറയും? അല്ലെ? അപ്പൊ വേദത്തിൽ പറഞ്ഞ പ്രകാരം നമ്മൾ ചെയ്യുകയാണെങ്കിൽ അത് കർമ്മമാണ്. വേദത്തിൽ ചെയ്യാൻ പാടില്ല എന്ന് പറഞ്ഞ കാര്യം നമ്മൾ ചെയ്യുകയാണെന്ന് വിചാരിക്കുക. അതായത് ഇപ്പൊ കളവ് നടത്തുക, കൊലപാതകങ്ങളൊക്കെ നടത്തുക, അങ്ങനെ നമ്മൾ ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങൾ ഉണ്ടാവില്ലേ? അത് ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് വികർമ്മം എന്ന് പറയാം. ഭഗവാന് വേണ്ടി ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അതിനെന്ത് പറയാം? അകർമ്മം. പിന്നെന്താ പറഞ്ഞത് ഇതില്? സന്തോഷത്തിൽ കൂടുതൽ സന്തോഷിക്കാതെ ദുഃഖത്തിൽ കൂടുതൽ ദുഃഖിക്കാതെ ഇരിക്കുന്നവനാണ് ശരീരമല്ല സ്ഥിരബുദ്ധിയോടെ ജീവിക്കണം. ഭൗതികാതീതമാണ് എന്ന് പറയുന്നത്. ഭൗതികത്തിന് അതീതനായിട്ടുള്ള വ്യക്തി അല്ലെ? ഭൗതികത്തിന് അതീതനായിട്ടുള്ള വ്യക്തി എന്ന് പറയുന്നത് എങ്ങനെയാണ്?
സന്തോഷത്തിൽ കൂടുതൽ സന്തോഷിക്കാതെയും ദുഃഖത്തിൽ കൂടുതൽ ദുഃഖിക്കാതെയും ആനന്ദാവസ്ഥയിലിരിക്കുന്ന ഒരു ശരീരമല്ല ഭഗവാന്റെ അംശമാണ് എന്നറിയുന്നവനാണ് അതീതനായിട്ടുള്ള വ്യക്തി എന്ന് പറഞ്ഞു. പിന്നെ നമുക്ക് എപ്പോഴാണ് നമ്മൾ കുറെ ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്? എപ്പോഴാണ് നമ്മൾ കാമക്രോധാദി, കാമത്തിൽ അതീതം വരുമ്പോൾ കാമക്രോധാദി, അതായത് ഭഗവാനെ മറക്കുമ്പോൾ ഭഗവാനാണ് പരമാധികാരി, ഭഗവാനാണ് പരമസുഹൃത്ത്, ഭഗവാനാണെന്നുള്ളത് നമ്മൾ മറന്നു പോകുമ്പോഴാണ് നമുക്ക് എന്ത് സംഭവിക്കുന്നത്? നമുക്ക് ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത് അല്ലേ? അത് കണ്ടു. പിന്നെ ലാസ്റ്റ് ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? ശാന്തി ശ്ലോകം അല്ലേ? അതിലെന്താ പറഞ്ഞത്? ഭഗവാൻ എങ്ങനെയാണ്? ശ്രീകൃഷ്ണ പരമാത്മാവാണ് ഭൗതിക പ്രപഞ്ചത്തിന്റെ നാഥൻ എന്ന് എല്ലാ യജ്ഞങ്ങളുടെയും എല്ലാ തപസ്സുകളുടെയും ഭോക്താവ് ഭഗവാനാണ്. ദേവന്മാരുടെയും സുഹൃത്തും ഭഗവാനാണ് എന്ന് ഭൗതിക ക്ലേശങ്ങളെ ഒഴിഞ്ഞ് ശാന്തി നേടുന്നു. അപ്പൊ എല്ലാ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കണം, തത്വത്തിൽ മനസ്സിലാക്കുക. ശരിയായ രീതിയിൽ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്തുണ്ടാവും പറഞ്ഞത്? ശാന്തി നേടാൻ സാധിക്കും. ഭൗതികമായ ക്ലേശങ്ങളൊന്നും ആ വ്യക്തിയെ ബാധിക്കുന്നില്ല. മനസ്സിലാക്കാന്ന് വെച്ചാൽ മനസ്സിലാക്കി വെച്ചാൽ മാത്രം പോരാ, നമ്മൾ എന്ത് ചെയ്യണം? അതിനനുസരിച്ച് ഭഗവാനാണ് എല്ലാത്തിന്റെയും നാഥൻ, എല്ലാത്തിന്റെയും ഉടമസ്ഥൻ ഭഗവാനാണ്, എല്ലാത്തിന്റെയും ഭോക്താവ് ഭഗവാനാണ്, പരമാസ്വാദകൻ ഭഗവാനാണ് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ, മനസ്സിലാക്കി അടച്ചു വെച്ചിട്ട് കാര്യമില്ല. നമ്മൾ എന്ത് ചെയ്യണം? അതിനനുസരിച്ച് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ക്ലേശങ്ങളൊന്നും നമ്മളെ ബാധിക്കില്ല, നമുക്ക് ശാന്തി നേടാനായിട്ട് സാധിക്കും എന്ന് പറഞ്ഞിട്ടാണ് നമ്മളെ ഈ 5ാമത്തെ അധ്യായം അവസാനിപ്പിക്കുന്നത് അല്ലെ? ഹരേ കൃഷ്ണ മാതാജി, മായാവാദി സന്യാസികളും വൈഷ്ണവ സന്യാസികളും തമ്മിലുള്ള ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതിന്റെ ആൻസർ കിട്ടിയിട്ടില്ല. അതിന് കിട്ടില്ല. മായാവാദ സന്യാസികൾ എന്ന് പറഞ്ഞാല് അത് എത്രാമത്തിലാണ് വന്നത്? 5ാമത്തെ തന്നെയാണ്, 5ാമത്തെ ചാപ്റ്ററിലെ. വൈഷ്ണവ സന്യാസികളും മായാവാദ സന്യാസികളും തമ്മിലുള്ള വ്യത്യാസം അല്ലെ? വൈഷ്ണവ സന്യാസികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് അതിന്റെ ഒരു ചാർട്ട് ഉണ്ടായിരുന്നല്ലോ, കണ്ടില്ലേ അത്? കേവലമായ ജ്ഞാനം മോക്ഷത്തിന് അപര്യാപ്തമാണ്. മായാവാദ സന്യാസികളുടെ കേവലമായ ജ്ഞാനം മോക്ഷത്തിന് അപര്യാപ്തമാണ്. 3ാമത്തെ ക്വസ്റ്റ്യൻ. ഭഗവാനെ സമർപ്പിച്ച പ്രവൃത്തി നിർബന്ധമാക്കിയിരിക്കുന്നു. മാതാജി 3ാമത്തെ ക്വസ്റ്റ്യൻ. ഓക്കെ, ഒരു മിനിറ്റ് കാണിച്ചു. മായാവാദി താഴെ വീഴാനുള്ള സാധ്യത. സന്യാസികള് എന്താണ്? ഭഗവാൻ ഒരു രൂപമില്ല എന്ന് വിചാരിക്കുന്നവരാണ് അല്ലെ? ഭഗവാൻ ഒരു രൂപമില്ല എന്ന് ചിന്തിക്കുന്നത് കൊണ്ടാണ് അവർക്ക് ഏത് സമയത്ത് അവർ എന്ത് ചെയ്യും? അവർക്ക് വീഴ്ച പറ്റാം. ഒരു രൂപത്തെ ആരാധിക്കുന്നവർക്കാണ് എന്ത് സാധിക്കുന്നത്? അവർ ഉറച്ചു നിന്ന് പോകുന്നത്. അല്ലാത്തവർക്ക് ഏത് സമയത്തും വീഴ്ച പറ്റാം. പിന്നെ വൈഷ്ണവ ഭാഗവത തത്വത്തെ പഠിക്കുന്നവർ വൈഷ്ണവ സന്യാസികൾ ഭാഗവത തത്വത്തെ മനസ്സിലാക്കുന്നത് കൊണ്ട് അവരതില് ഉറച്ചു. കാരണം ഭഗവാന്റെ അതീന്ദ്രിയ ഗുണങ്ങളെ കുറിച്ചൊക്കെയാണ് അവരത് മനസ്സിലാക്കുന്നത്. അവർക്ക് അനേക ജന്മങ്ങൾ എടുക്കും, മറ്റവർക്ക് ഭഗവാനെ എളുപ്പത്തിൽ പ്രാപിക്കാൻ പറ്റും. അതന്നെ, അതെ. മായാവാദ സന്യാസികളും വൈഷ്ണവ സന്യാസികളും തമ്മിലുള്ള വ്യത്യാസം പറയാം നമുക്ക്. ഇതില് എല്ലാം നമുക്ക് വേണ്ട കുറച്ച് സമ്പൂർണമായ ത്യാഗം. അതായത് മായാവാദ സന്യാസികൾക്ക് താഴെ വീഴാനുള്ള സാധ്യത കൂടുതലാണ്. വൈഷ്ണവ സന്യാസികൾക്ക് വിജയം ഉറപ്പാണ്. കാരണം മായാവാദ സന്യാസികൾ ഭഗവാന്റെ രൂപത്തെ ആരാധിക്കുന്നവരല്ല അല്ലെ? അതുകൊണ്ട് തന്നെ അവര് ഭഗവാൻ ഒരു വ്യക്തിയായിട്ട് കാണുന്നതല്ലാത്തത് കൊണ്ട് തന്നെ അവർക്ക് വീഴ്ച വരാനുള്ള സാധ്യത, അവര് താഴെ വീഴാനുള്ള സാധ്യത കൂടുതലാണ്. പക്ഷെ വൈഷ്ണവ സന്യാസികൾ ഭഗവാനെ ഒരു രൂപത്തിൽ ആരാധിക്കുന്ന ഒരു കാരണം കൊണ്ട് അവർക്ക് വിജയം ഉറപ്പാണ്. ഒരെണ്ണം. പിന്നെന്താ നമുക്ക് പറയാം? വൈഷ്ണവ സന്യാസികൾക്ക് എപ്പോഴും പരമാനന്ദം ഭഗവാനെ എളുപ്പത്തിൽ പ്രാപിക്കാനായിട്ട് സാധിക്കും. പിന്നെ അവർക്ക് ഭയങ്കര അനേക ജന്മങ്ങൾ എടുക്കും. വൈഷ്ണവ സന്യാസികൾക്ക് പരമാനന്ദം അനുഭവിക്കാനായിട്ട് സാധിക്കും. ഭഗവാനെ വ്യക്തി രൂപത്തിൽ ആരാധിക്കുന്നത് കൊണ്ട് തന്നെ ആനന്ദം അനുഭവിക്കാൻ സാധിക്കും. മായാവാദ സന്യാസികൾക്ക് അത് സാധിക്കില്ല. അവർക്ക് കുറെ ജന്മങ്ങൾ എടുക്കേണ്ടതായിട്ട് വരും. കാരണം അവരിപ്പോ ഭഗവാനെ രൂപത്തിലല്ല ആരാധിക്കുന്നത്. പിന്നെയും അവര് വീണ്ടും ജന്മമെടുത്തിട്ടാണ് ഭഗവാനെ ഏത് രൂപത്തിലേക്ക് എത്തുമ്പോ അല്ലെ, രൂപത്തിലേക്ക് ഭഗവാന് ഒരു രൂപമുണ്ടെന്ന് ഒരു ഭാവത്തിലേക്ക് എത്തുമ്പോഴേക്കും കുറെ ജന്മങ്ങൾ അവർക്ക് എടുക്കേണ്ടതായിട്ട് വരും. പക്ഷെ വേഗത്തിൽ പ്രാപിക്കാൻ ആർക്ക് സാധിക്കും? വൈഷ്ണവ സന്യാസികൾക്ക് സാധിക്കും.
പിന്നെന്താ വേണ്ടത്? ഇനിയിപ്പോ എത്ര എണ്ണായി? 3 എണ്ണം 4 എണ്ണായില്ലേ? മതി മാതാജി, 3 എണ്ണം ചോദിച്ചത്. കേട്ടില്ലേ അപ്പൊ? അപ്പൊ ക്ലിയർ ആയല്ലോ? ഇനി നമുക്ക് 6-ാമത്തെ അധ്യായത്തിലേക്ക് പോകാം. കർമ്മഫലം കാര്യം കർമ്മ കരോജിയ സന്യാസി യോഗി അപ്പൊ 5-ാമത്തെ അധ്യായത്തിൽ പറഞ്ഞു നിർത്തിയത് എന്താണ്? ഭക്തിയുടെ സേവനത്തിലൂടെ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ശാന്തി കിട്ടാനായിട്ട് സാധിക്കുള്ളൂ അല്ലെ? അത് തന്നെ നമ്മുടെ ജീവിതത്തിന്റെ പരിപൂർണത എന്ന് പറയുന്നത് എന്താണ്? ഈ ഭഗവത് സേവനം ചെയ്താൽ മാത്രമേ നമുക്ക് പരിപൂർണത നേടാനായിട്ട് സാധിക്കുള്ളൂ. അല്ലാതെ നമ്മൾ എന്തൊക്കെ ചെയ്താലും നമുക്ക് പരിപൂർണത നേടാൻ സാധിക്കില്ല. നമ്മൾ എല്ലാ കർമ്മങ്ങളും ചെയ്യുന്നുണ്ട്, ഭക്തിയുടെ സേവനം ചെയ്യുന്നില്ലെങ്കിൽ നമുക്ക് ഒരിക്കലും എന്ത് സാധിക്കില്ല? പരിപൂർണത നേടാനായിട്ട് സാധിക്കുന്നില്ല എന്നുള്ളത് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിച്ചു. ഇനി 6-ാമത്തെ അധ്യായം ധ്യാനയോഗം. അധ്യായം 6 ധ്യാനയോഗം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച അനാശ്രിത കർമ്മ ഫലം കാര്യം കർമ്മ കരോതി യഃ സ സന്യാസി ച യോഗി ച ഭഗവാൻ പറഞ്ഞു, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തിയില്ലാതെ ധാർമ്മിക ബാധ്യത എന്ന നിലയിൽ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അയാളാണ് യഥാർത്ഥ യോഗിയും, അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല. അപ്പോ ഭഗവാൻ പറയാണ്, കർമ്മത്തിന്റെ ഫലത്തിൽ ആസക്തി ഇല്ലാതെ, നമ്മൾ ചെയ്യുന്ന പ്രവൃത്തിയുടെ ആ ഫലത്തിൽ ആസക്തി ഇല്ലാതെ നമ്മളൊരു കർത്തവ്യമാണ് അല്ലെങ്കിൽ ധാർമ്മികമായിട്ടുള്ള ഒരു ബാധ്യത എന്ന നിലയിൽ നമ്മൾ കർമ്മം ചെയ്തു പോകാം. ആ വ്യക്തിയാണ് ആര്? സന്യാസി എന്ന് പറയുന്നത്. അയാളാണ് യോഗി. അല്ലാതെ അഗ്നിഹോത്രം ഉപേക്ഷിച്ചവനോ കടമ നിർവഹിക്കാത്തവനോ അല്ല ആര്? സന്യാസി അല്ലെങ്കിൽ യോഗി എന്ന് പറയുന്നത്. നമ്മള് നമ്മുടേതായിട്ടുള്ള കർമ്മങ്ങളും ഉത്തരവാദിത്തങ്ങളും നമ്മൾ ചെയ്ത്, അത് നമ്മുടെ ഒരു ഉത്തരവാദിത്തമാണ് അല്ലെങ്കിൽ ധാർമ്മികമായ ഒരു കടമയാണെന്ന് ചിന്തിച്ചുകൊണ്ട് ചെയ്തു പോകുന്ന ഒരു വ്യക്തിയാണ് ആര്? സന്യാസി അല്ലെങ്കിൽ യോഗി എന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കാനുള്ള ഒരു മാർഗമാണ് അഷ്ടാംഗ യോഗ പദ്ധതി. അപ്പൊ അഷ്ടാംഗ യോഗ പദ്ധതി എന്ന് പറഞ്ഞത് എന്തിനുള്ളതാണ്? നെയും നിയന്ത്രിക്കാനുള്ള ഒരു മാർഗമായിട്ടാണ് അഷ്ടാംഗ യോഗ പദ്ധതി തെരഞ്ഞെടുക്കുന്നത്. കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മം താരതമ്യേന വിശിഷ്ടമെന്നും ഭഗവാൻ ഉദ്ബോധിപ്പിക്കുന്നത്. കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മങ്ങൾ താരതമ്യേന എന്താണ്? ശ്രേഷ്ഠമായതെന്നാണ് ഭഗവാൻ പറയുന്നത്. കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മമാണ് പൂർണ്ണതയുടെ മാനദണ്ഡം. അപ്പൊ പൂർണ്ണതയുടെ മാനദണ്ഡം എന്ന് പറയുന്നത് കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മത്തെയാണ് പൂർണ്ണതയുടെ മാനദണ്ഡം എന്ന് പറയുന്നത്. അപ്പൊ ഇന്ദ്രിയങ്ങളെയും മനസ്സിനെയും നിയന്ത്രിക്കാനുള്ള ഒരു മാർഗമാണ് അഷ്ടാംഗ യോഗ പദ്ധതി. പിന്നെ ഭഗവാൻ എന്താ പറയണത്? കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മം താരതമ്യേന ശ്രേഷ്ഠമായിട്ടുള്ള കർമ്മം എന്ന് പറയുന്നു. കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മം പൂർണ്ണതയുടെ മാനദണ്ഡം, അതാണ് പറഞ്ഞത്. അപ്പൊ കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മമാണ് എന്ത്? പൂർണ്ണതയുടെ മാനദണ്ഡം. ഉപേക്ഷിച്ച പരമപുരുഷന്റെ സംപ്രീതിക്കായി കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന ജീവസത്തയാണ് യഥാർത്ഥ സന്യാസിയും യഥാർത്ഥ യോഗിയും. അപ്പൊ യഥാർത്ഥ സന്യാസി അല്ലെങ്കിൽ യഥാർത്ഥ യോഗി എന്ന് പറയുന്നത് സ്വാർത്ഥമായ താല്പര്യങ്ങളൊക്കെ ഉപേക്ഷിച്ച് പരമപുരുഷന്റെ സംപ്രീതിക്കായിട്ട് കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന വ്യക്തി. ഭഗവാന് വേണ്ടിയിട്ട്, ഭഗവാന്റെ തൃപ്തിക്ക് വേണ്ടിയിട്ട് കർമ്മങ്ങൾ അനുഷ്ഠിക്കുന്ന വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? യഥാർത്ഥ സന്യാസി അല്ലെങ്കിൽ യഥാർത്ഥ യോഗി എന്ന് പറയാനായിട്ട് സാധിക്കും. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്നവനാകട്ടെ സ്വാർത്ഥ ഉദ്ദേശമില്ലാതെ പരിപൂർണ കൃഷ്ണന് വേണ്ടി കർത്തവ്യം നിർവഹിക്കുന്നു, സ്വന്തം തൃപ്തിക്കായല്ല. കൃഷ്ണാവബോധത്തോടെ പ്രവർത്തിക്കുന്ന ഒരു വ്യക്തി ആർക്ക് വേണ്ടിയിട്ടാണ് കർമ്മങ്ങൾ ചെയ്യുന്നത്? ഭഗവാന് വേണ്ടിയിട്ടാണ്. അതായത് സ്വന്തം സന്തോഷത്തിന് വേണ്ടിയിട്ടല്ല പ്രവർത്തിക്കുന്നത്, ഭഗവാന് വേണ്ടിയിട്ടാണ് കർമ്മങ്ങൾ ചെയ്യുന്നതെന്ന് പറയാം. സന്യാസാമിതി പ്രാഹുർയോഗം താം വിദ്ധി പാണ്ഡവ നഹ്യ സന്യാസ സങ്കൽപ്പോ
യോഗി ഭവതി കശ്ചനഃ. പരിത്യാഗം എന്ന് പറയുന്നത് യോഗം തന്നെയാണ് നീ അറിയണം. പരിത്യാഗം എന്ന് പറഞ്ഞാലും എന്താണ്? യോഗം തന്നെയാണെന്ന് നീ മനസ്സിലാക്കണം. യോഗം എന്നാൽ പരമപുരുഷനായി ബന്ധം സ്ഥാപിക്കുക എന്നതാണ്. പാണ്ഡുപുത്ര, ഇന്ദ്രിയ സുഖങ്ങളിലുള്ള തൃഷ്ണ ഉപേക്ഷിക്കാതെ ആർക്കും ഒരിക്കലും യോഗിയാവാൻ കഴിയില്ല. അപ്പൊ പരിത്യാഗം എന്ന് പറഞ്ഞാൽ എന്താണ് പറയുന്നത്? പരിത്യജിക്കുക എന്ന് പറഞ്ഞാല് യോഗം തന്നെയാണെന്ന് പറയും. യോഗം എന്ന് പറഞ്ഞാലോ ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നതിനെയാണ് യോഗം എന്ന് പറയുന്നത്. ഇപ്പൊ നമ്മുടെ ഇന്ദ്രിയ സുഖത്തിനുള്ള തൃഷ്ണ, നമ്മൾ ഇന്ദ്രിയ ആസ്വാദനത്തിനുള്ള ആഗ്രഹം ഉപേക്ഷിക്കാതെ നമുക്ക് ഒരിക്കലും ആരാവാൻ സാധിക്കില്ല? യോഗി ആവാനായിട്ട് സാധിക്കില്ല. യോഗി ആവണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ ഇന്ദ്രിയാസ്വാദനം എന്നുള്ള ഒരു ആഗ്രഹം നമ്മൾ ഉപേക്ഷിക്കേണ്ടതാണ്. യോഗം എന്നാൽ ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നതിനെയാണ് എന്ത് പറയണത്? യോഗം എന്ന് പറയുന്നത്. ജീവാത്മാവ് എന്ന നിലയിൽ തന്റെ മൂലസ്വരൂപം എന്തെന്ന് അറിയുകയും അതനുസരിച്ച് പ്രവർത്തിക്കുകയും ചെയ്യുന്നതാണ് സന്യാസ യോഗം. അപ്പൊ ഒരു ജീവാത്മാവ് എന്ന നിലയിൽ തന്റെ മൂലസ്വരൂപം എന്താന്ന് മനസ്സിലാക്കുക, അതനുസരിച്ച് പ്രവർത്തിക്കുക, അത് ചെയ്യുന്നതിനാണ് എന്ത് പറയാ? സന്യാസ യോഗം എന്ന് പറയുന്നത്. കൃഷ്ണാവബോധമുള്ള ഒരാൾക്ക് കൃഷ്ണനായി കൊണ്ടുള്ള പ്രവർത്തനങ്ങളിലല്ലാതെ മറ്റൊന്നിലും തന്റെ ഇന്ദ്രിയങ്ങളെ വ്യാപരിപ്പിക്കുവാൻ സന്ദർഭം ഉണ്ടാവില്ല. അപ്പൊ കൃഷ്ണാവബോധത്തിലിരിക്കുന്ന ഒരു വ്യക്തി എന്ത് മാത്രമേ ചിന്തിക്കുന്നുള്ളൂ? താൻ ചെയ്യുന്ന കർമ്മങ്ങളും താൻ ചെയ്യുന്ന എല്ലാ പ്രവർത്തികളും ആർക്ക് വേണ്ടിയിട്ടുള്ളതായിരിക്കും? ഭഗവാന്റെ ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടിയിട്ടായിരിക്കും ചെയ്യുന്നത്. അതല്ലാതെ ആ വ്യക്തിക്ക് യാതൊരു താല്പര്യം ഉണ്ടാകുന്നില്ല. കൃഷ്ണാവബോധത്തിലുള്ള ഒരു വ്യക്തി ഒരേ സമയം തന്നെ സന്യാസിയും യോഗിയുമാണ്. അപ്പൊ കൃഷ്ണാവബോധത്തിലിരിക്കുന്ന ഒരു വ്യക്തി എന്താണ്? ഒരേ സമയം തന്നെ ആരായിരിക്കും? സന്യാസിയുമായിരിക്കും യോഗിയുമായിരിക്കും. കൃഷ്ണാവബോധമാർന്ന മനുഷ്യന് സുഖാനുഭോഗങ്ങൾക്കുള്ള ആഗ്രഹം ഉണ്ടാവില്ല. അയാൾ എപ്പോഴും ഭഗവത് പ്രീണനത്തിൽ മുഴുകിയിരിക്കും. അപ്പൊ കൃഷ്ണാവബോധത്തിലിരിക്കുന്ന ഒരു വ്യക്തിക്ക് സുഖാനുഭവങ്ങൾക്കുള്ള ആഗ്രഹം ഒരിക്കലും ഉണ്ടാവില്ല. അയാൾ എപ്പോഴും എങ്ങനെയായിരിക്കും? ഭഗവാന് വേണ്ടിയിട്ട് കർമ്മം ചെയ്യുന്ന ഒരു വ്യക്തിയായിരിക്കും. സ്വന്തം സന്തോഷത്തിനോ സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷത്തിനോ തൃപ്തിക്കോ വേണ്ടിയിട്ട് കർമ്മം ചെയ്യുന്ന ഒരു വ്യക്തി ആയിരിക്കില്ല. എങ്ങനെയുള്ള വ്യക്തി? കൃഷ്ണാവബോധത്തില് കർമ്മം ചെയ്യുന്ന ഒരു വ്യക്തി. സ്പീഡ് കൂടുന്നുണ്ടോ പറയുന്നത്? ഹരേ കൃഷ്ണ. ഇല്ല മാതാജി. ഓക്കെ. ഹരേ കൃഷ്ണ. ആരു രക്ഷോർമുനേർ യോഗം കർമ്മ കാരണമുച്യത്തെ യോഗാരൂഢസ്യ തസ്യൈവ ശമ കാരണമുച്യത്തെ. അഷ്ടാംഗ യോഗ പദ്ധതിയിൽ പ്രാരംഭകനായ സാധകന് കർമ്മം എത്രേ മാർഗം. യോഗസിദ്ധിയിൽ ഉയർന്നവനാകട്ടെ എല്ലാ ഭൗതിക പ്രവർത്തനങ്ങളുടെയും നിരോധനമാണ് ഉപായം. അഷ്ടാംഗ യോഗ പദ്ധതിയിൽ പ്രാരംഭകനായിട്ടുള്ള ഒരു സാധകന് എന്താണ് അവരുടെ മാർഗം എന്ന് പറയുന്നത്? കർമ്മമാണ് ആ വ്യക്തിയുടെ. അഷ്ടാംഗ യോഗ പദ്ധതിയില് പ്രാരംഭകനായ ഒരു സാധകന് കർമ്മമാണ് മാർഗം. പക്ഷെ യോഗാസിദ്ധിയിൽ ഉയർന്നവനാണെങ്കിലോ എല്ലാ ഭൗതിക പ്രവർത്തനങ്ങളുടെയും നിരോധനം. യോഗസിദ്ധിയിൽ ഉയർന്നു കഴിയുമ്പോൾ എല്ലാ ഭൗതികമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും എന്ത് ചെയ്തിട്ടുണ്ടാവും? നിരോധിച്ചിട്ടുണ്ടാവും. അതായിരിക്കും ആ വ്യക്തിയുടെ ഉപായം എന്ന് പറയുന്നത്. നമുക്ക് യോഗം എന്ന് പറയുന്നത് അത്യുന്നതമായ ആത്മസാക്ഷാത്കാരം നേടാനുള്ള കോണിയായി അതിനെ കണക്കാക്കാം. അപ്പൊ യോഗം എന്ന് പറഞ്ഞാൽ നമ്മൾ പറഞ്ഞു ഭഗവാനുമായിട്ട് കണക്ട് ചെയ്യുന്നു എന്ന് പറഞ്ഞു അല്ലെ? ആ ഉന്നതമായിട്ടുള്ള സാക്ഷാത്കാരം, ആ സാക്ഷാത്കാരം നേടാനുള്ള ഒരു കോണിയായിട്ട് നമുക്ക് എന്ത് ചെയ്യാം? എന്തിനെ കണക്കാക്കാം? യോഗത്തെ കണക്കാക്കാനായിട്ട് സാധിക്കും. അതിനെ മൂന്നായിട്ട് വിഭജിക്കാം. ഇതിന് ഓരോ ഭാഗത്തിനും ജ്ഞാനയോഗം, ധ്യാനയോഗം, ഭക്തിയോഗം എന്നിങ്ങനെ പേര് കൊടുക്കാം. അപ്പൊ 3 യോഗങ്ങൾ ആയിട്ട് പറയാം. നമുക്ക് ഏതൊക്കെയാണ്? ജ്ഞാനം, ധ്യാനം, ഭക്തിയോഗം. അങ്ങനെ മൂന്നായിട്ട് തിരിക്കാം. ധ്യാന പരിശീലനത്തിൽ തികച്ചും വിജയിക്കുന്ന ഒരാൾക്ക് മനക്ഷോഭങ്ങളിൽ നിന്നെല്ലാം മുക്തി ലഭിക്കും. ഇപ്പൊ ധ്യാന പരിശീലനത്തിൽ തികച്ചും വിജയിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിക്ക് എന്ത് കിട്ടും? മനക്ഷോഭങ്ങളിൽ നിന്നെല്ലാം മുക്തി നേടാനായിട്ട് സാധിക്കും. കാരണം ധ്യാനത്തിൽ കർമ്മയോഗം വന്നില്ലല്ലോ ഈ 3 ഏത് കർമ്മയോഗം? കർമ്മയോഗം വന്നില്ല എന്നാണ് പറഞ്ഞത്. ഇതിൽ പറഞ്ഞ 3ആയിട്ട് വിഭജിക്കുക. അതിന് ഓരോ ഭാഗത്തിനും ജ്ഞാനയോഗം, ധ്യാനയോഗം, ഭക്തിയോഗം എന്ന് പേര് കൊടുക്കാന്ന് പറയുന്നത്. അതായത് കർമ്മയോഗം എന്ന് പറയണില്ല, 3ആയിട്ട് തിരിച്ചിരിക്കുന്നു. ഓരോ പേര് കൊടുക്കാനേ പറയുന്നുള്ളൂ ഇവിടെ. നമ്മൾ കർമ്മയോഗത്തിലൂടെ നമുക്ക് എവിടേക്ക് കടക്കണം? കർമ്മയോഗം നമ്മളെ കർമ്മത്തിലൂടെ നമ്മൾ ഭഗവാനിലേക്ക് പ്രാപിക്കല്ലേ ചെയ്യുന്നത്, ഭഗവാനിലേക്കുള്ള വഴിയാക്കല്ലേ ചെയ്യുന്നത്. പക്ഷെ ജ്ഞാനത്തിലൂടെയും ധ്യാനത്തിലൂടെയും ഭക്തിയിലൂടെയാണ് നമുക്ക് എവിടേക്ക് കടക്കാൻ സാധിക്കുന്നത്? നേരിട്ട് ഭഗവാനിലേക്ക്. പക്ഷെ
സാക്ഷാത്കാരത്തില്ല. പക്ഷെ കർമ്മത്തിലൂടെ നമുക്ക് എങ്ങനെയാണ് പറയുന്നത്? കർമ്മയോഗത്തിലൂടെ കർമ്മയോഗം നമുക്ക് എങ്ങനെയാ വരുന്നത്? ആദ്യം നമ്മള് കർമ്മങ്ങൾ മുഴുവൻ ഭഗവാന് സമർപ്പിക്കാനായിട്ട് അതെങ്ങനെയാ നമ്മൾ ചെയ്യുന്നത്? ഫസ്റ്റത്തെ അതായത് അവനവന്റെ കർമ്മങ്ങൾ ചെയ്ത് ഭഗവാന് വേണ്ടി കർമ്മങ്ങൾ ചെയ്യും. വേണ്ടി കർമ്മം ചെയ്യുക. ആ, ഭഗവാന് വേണ്ടി കർമ്മം ചെയ്യുന്നത് എപ്പോഴാണ്? നമ്മള് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുമ്പോ അല്ലെ? മനസ്സിലാക്കുമ്പോഴാണ്. അപ്പൊ അവിടെ എന്ത് വരുന്നുണ്ട് നമുക്ക്? ജ്ഞാനയോഗം. ജ്ഞാനയോഗം വരുന്നത് അല്ലെ? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുമ്പോഴാണ് നമ്മൾ കർമ്മം ആർക്ക് വേണ്ടി ചെയ്യാൻ തുടങ്ങുന്നത്. ഇപ്പൊ നമ്മൾ ഇതുവരെ നമ്മൾ കർമ്മം ചെയ്യണ ആർക്ക് വേണ്ടിയിട്ട്? നമുക്ക് വേണ്ടിയാ ചെയ്യുന്നത്. പക്ഷെ നമുക്കത് അറിയുമ്പോഴാണ് നമ്മൾ അത് എന്തിലേക്ക് കടക്കുന്നത്? ഭഗവാന് വേണ്ടിയിട്ട് കർമ്മം ചെയ്യാൻ. അപ്പൊ അതുകൊണ്ട് ലാസ്റ്റത്തെ, അതായത് ജ്ഞാനയോഗവും ധ്യാനത്തിലൂടെ ഭക്തിയോഗവും പറയുന്നതിന്റെ റീസൺ അതായിരിക്കും അവിടെ കേട്ടോ. ക്ലിയർ ആയി. ധ്യാന പരിശീലനത്തിൽ തികച്ചും വിജയിച്ച ഒരാൾക്ക് മനഃക്ഷോഭങ്ങളിൽ നിന്നെല്ലാം മുക്തി നേടാനായിട്ട് സാധിക്കും. അപ്പൊ ധ്യാന പരിശീലനത്തിൽ തികച്ചും വിജയിച്ച ഒരു വ്യക്തിക്ക് എന്ത് സാധിക്കും? മനഃക്ഷോഭങ്ങളിൽ നിന്നെല്ലാം മുക്തി നേടാനായിട്ട് സാധിക്കും. ധ്യാനത്തിലൂടെ ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിച്ച യഥാ ഹീനേന്ദ്രിയാർത്ഥേഷു ന കർമ്മ സ്വാനുഷജ്യതേ സർവസങ്കൽപ്പ സന്യാസി യോഗാരൂഢസ്തദോച്യതേ. ഭൗതിക തൃഷ്ണകളെല്ലാം ത്യജിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ഫലം ഉദ്ദേശിച്ചോ യാതൊന്നും പ്രവർത്തിക്കാത്ത ആളെ യോഗാരൂഢൻ എന്ന് പറയാം. അപ്പൊ യോഗാരൂഢൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഭൗതികമായിട്ടുള്ള തൃഷ്ണകളെല്ലാം ത്യജിച്ച്, ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം ഉപേക്ഷിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ഫലം ഉദ്ദേശിച്ചോ പ്രവർത്തിക്കാത്തൊരു വ്യക്തി. സ്വന്തം ഇന്ദ്രിയങ്ങളെ സന്തോഷിപ്പിക്കാൻ വേണ്ടി അല്ലെങ്കിൽ ഫലം ആഗ്രഹിച്ചുകൊണ്ട് പ്രവർത്തിക്കാത്തൊരു വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? യോഗാരൂഢൻ എന്ന് പറയാനായിട്ട് സാധിക്കും. ഭൗതികമായിട്ടുള്ള ആഗ്രഹങ്ങളെല്ലാം ത്യജിച്ചുകൊണ്ട് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ അല്ലെങ്കിൽ ഫലം ഉദ്ദേശിച്ചുകൊണ്ടോ പ്രവർത്തിക്കാത്ത വ്യക്തിയെ യോഗാരൂഢൻ എന്ന് പറയാനായിട്ട് സാധിക്കും. ഭൗതിക തൃഷ്ണകളെല്ലാം ത്യജിച്ച് ഇന്ദ്രിയ സുഖങ്ങൾക്ക് വേണ്ടിയോ ഫലം ഉദ്ദേശിച്ചോ യാതൊന്നും പ്രവർത്തിക്കാത്ത ആളെ യോഗാരൂഢൻ എന്ന് പറയാം. കൃഷ്ണാവബോധത്താൽ ഒരാൾക്ക് ഏതു കർമ്മവും കൃഷ്ണപ്രീതിക്കായി കൊണ്ട് ചെയ്യാനും അങ്ങനെ ഇന്ദ്രിയ സുഖാഭിലാഷത്തിൽ നിന്ന് തികച്ചും ഒഴിഞ്ഞു നിൽക്കാനും സാധിക്കും. അപ്പൊ കൃഷ്ണാവബോധത്തിൽ പ്രവർത്തിക്കുന്ന കൊണ്ട് എന്താ ഗുണമുള്ളത്? എല്ലാ പ്രവൃത്തിയും കൃഷ്ണനെ പ്രീതിപ്പെടുത്തിക്കൊണ്ട് ചെയ്യാൻ സാധിക്കും. അതിലൂടെ നമുക്ക് എന്ത് സാധിക്കും? നമ്മുടെ ഇന്ദ്രിയാസ്വാദനത്തിൽ നിന്ന് നമുക്ക് ഒഴിഞ്ഞു നിൽക്കാനായിട്ട് നമുക്ക് സാധിക്കും. എല്ലാം ഭഗവാന് സമർപ്പിച്ച് ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് നമുക്ക് അതിൽ നിന്ന് മാറി നിൽക്കാനായിട്ട് സാധിക്കും. ഉത്തരേതാത്മനാത്മാനം ആത്മനാമവസാദയേത് ആത്മൈവാഹ്യാത്മനോ ബന്ധുരാത്മൈവാരിപുരാത്മനഃ. മനുഷ്യൻ മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കണം, അധപതിക്കരുത്. കർത്തനായ ആത്മാവിനെ തന്റെ മനസ്സെത്ര ബന്ധു അത് തന്നെയാണ് ശത്രുവും. അപ്പൊ മനുഷ്യൻ എന്ത് ചെയ്യണം? മനസ്സിന്റെ സഹായത്തോടെ സ്വയം ഉദ്ധരിക്കാനായിട്ട് ശ്രമിക്കണം, അധപതിക്കാനായിട്ട് പാടില്ല. കർത്തനായ ആത്മാവിനെ തന്റെ മനസ്സാണ് ബന്ധു, അത് തന്നെയാണ് ശത്രു. അപ്പൊ മനസ്സിന്റെ സഹായത്തോടെ ആയിരിക്കണം എന്ത് ചെയ്യേണ്ടത്? ഉദ്ധരിക്കാനായിട്ട് ശ്രമിക്കേണ്ടത്, അധപതിക്കാനായിട്ട് പാടില്ല. ആത്മാവിന്റെ ശത്രുവും മിത്രവും ആര് തന്നെയാണ്? മനസ്സ് തന്നെയാണ്. തന്റെ മനസ്സാണ് ബന്ധു, അത് തന്നെയാണ് ശത്രു. അപ്പൊ നമ്മള് സ്വയം ഉദ്ധരിക്കേണ്ടത് എന്തിന്റെ സഹായത്തോടെ ആയിരിക്കണം? മനസ്സിന്റെ സഹായത്തോടെ ആയിരിക്കണം. അധപതിക്കാനായിട്ട് പാടില്ല. ആത്മാവിന്റെ ശത്രുവും മിത്രവും ആര് തന്നെയാണ്? ഭക്തനായ മനസ്സ് തന്നെയാണ് മിത്രവും ശത്രുവുമായിട്ട് ഇരിക്കുന്നത്. പരീക്ഷയ്ക്ക് തെറ്റിച്ചതല്ല കുറെ പേര്. അതെ അതെ അതെ. ആത്മാവിനെ തന്റെ മനസ്സാണ് ബന്ധു, അത് തന്നെയാണ് ശത്രു. അപ്പം ആത്മാവിന്റെ മനസ്സാണ് ശത്രുവും മിത്രവുമായിട്ട് ഇരിക്കുന്നത് ആര് തന്നെയാണ്? മനസ്സ് തന്നെയാണ്. ഭക്തനായ ആത്മാവിനെ അജ്ഞാനത്തിന്റെ ചെളിക്കുണ്ടിൽ നിന്ന് കരകയറ്റാൻ ഉതകുന്ന പരിശീലനം അപ്പൊ അതുകൊണ്ട് ആർക്ക് നൽകണം? ഈ മനസ്സിന് നൽകണം. അപ്പൊ മനസ്സിനെ നമ്മൾ മിത്രമായിട്ട് മാറ്റണം. അപ്പൊ അതിനെന്ത് ചെയ്യണം? മനസ്സിന് വേണ്ട പരിശീലനം കൊടുക്കണം. ആത്മാവിനെ അജ്ഞാനത്തിന്റെ ചെളിക്കുണ്ടിൽ നിന്ന് കരകയറ്റാൻ ഉതകുന്ന പരിശീലനം ആ മനസ്സിന് കൊടുക്കണം. വിഷയങ്ങളാൽ എത്രമാത്രം ആകർഷനാകുന്നുവോ അത്രത്തോളം ഒരാൾ ഭൗതികാസ്തിത്വത്തിൽ കുടുങ്ങിപ്പോകും. കൃഷ്ണാവബോധത്തിൽ സദാ മനസ്സുറപ്പിക്കുകയാണ് ഈ ബന്ധനത്തിൽ നിന്ന് മുക്തി കെടാനുള്ള ഉത്തമ മാർഗം. അപ്പൊ എത്രത്തോളം നമ്മള് ഭൗതികമായ അസ്തിത്വത്തിൽ കുടുങ്ങി പോയിക്കൊണ്ടിരിക്കുകയോ
അത്രത്തോളം നമുക്ക് ദുഃഖങ്ങളും വർദ്ധിച്ചു കൊണ്ടിരിക്കും. മാത്രമല്ല അത്രത്തോളം നമുക്ക് എന്ത് സംഭവിക്കുകയാണ്, നമ്മൾ അതിൽ കുടുങ്ങിപ്പോകും. എത്രത്തോളം നമുക്ക് അതിൽ ആകർഷനായിക്കൊണ്ടിരിക്കുന്നുവോ അത്രത്തോളം നമുക്ക് ദുഃഖങ്ങളും വർദ്ധിച്ചു കൊണ്ടിരിക്കും, നമ്മൾ അതിൽ കുടുങ്ങിപ്പോവുകയും ചെയ്യും. അപ്പൊ നമ്മൾ അതിൽ നിന്ന് മാറാനുള്ള ഒരേ ഒരു മാർഗം എന്താണ്? കൃഷ്ണാവബോധത്തിൽ മനസ്സുറപ്പിക്കുക എന്നുള്ളതാണ്. അല്ലെങ്കിൽ നമ്മൾ എത്രത്തോളം ഭൗതികമായിട്ടുള്ള കാര്യങ്ങളിൽ നമ്മൾ എത്രത്തോളം നമ്മൾ അതിലേക്ക് ആകൃഷ്ടനായി കൊണ്ടിരിക്കുകയോ അത്രത്തോളം നമുക്ക് എന്ത് വർദ്ധിച്ചു കൊണ്ടിരിക്കും? ദുഃഖങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. സ്വാഭാവികമായിട്ടും ദുഃഖങ്ങൾ വന്നുകൊണ്ടിരിക്കും. മാത്രമല്ല നമ്മൾ അതിൽ കുടുങ്ങിപ്പോവുകയും ചെയ്യും. അതിൽ നിന്ന് രക്ഷപ്പെടണമെങ്കിൽ നമുക്ക് എന്ത് വേണം? കൃഷ്ണാവബോധത്തില് മനസ്സുറപ്പിക്കാം. മനുഷ്യന് ബന്ധനത്തിനും മോചനത്തിനും മനസ്സ് തന്നെയാണ് കാരണം. വിഷയത്തിൽ ആസക്തമാകുമ്പോൾ ബന്ധനത്തിനും വിഷയത്തിൽ നിന്ന് വേർപെട്ടു നിന്നാൽ മുക്തിക്കും അത് കാരണമാകും. അപ്പൊ നമ്മള് ബന്ധനത്തിനും മോചനത്തിനും കാരണമാകുന്നത് എന്താണ്? ഒരു മനുഷ്യന്റെ മനസ്സ് തന്നെ. അപ്പൊ വിഷയത്തിൽ കൂടുതൽ ആസക്തിയാകുമ്പോ, ഇന്ദ്രിയ വിഷയത്തിൽ ആസക്തനാകുമ്പോ നമുക്ക് എന്ത് വരാണ്? അവിടെ ബന്ധനം വരാണ്. അതിൽ നിന്ന് വേറിട്ട് നിന്ന് കഴിഞ്ഞാൽ നമുക്ക് അവിടെ എന്ത് സംഭവിക്കും? മുക്തനാവാണ്, മുക്തിക്കും കാരണമാകാണ് ചെയ്യുന്നത്. അപ്പൊ എല്ലാത്തിനും കാരണം ആരാണ്? മനസ്സാണ്. അപ്പൊ മനസ്സിനെ നമ്മള് നിയന്ത്രിക്കണം എന്നാണ് പറയുന്നത്. ബന്ധുരാത്മാത്മനാസ്തസ്യ യേനാത്മൈവാത്മനാജിതഃ അനാത്മനസ്തു ശത്രുത്തെ വർത്തേതാത്മൈവ ശത്രുവത്. മനസ്സിനെ ജയിച്ചവന് മനസ്സ് തന്നെയാണ് ഉറ്റ സുഹൃത്ത്. അതിന് കഴിയാത്തവനാകട്ടെ മനസ്സ് പരമശത്രുവായിരിക്കും. അപ്പൊ മനസ്സിനെ ജയിച്ചു കഴിഞ്ഞാൽ മനസ്സ് ആരായിരിക്കും? നമ്മുടെ ഏറ്റവും നല്ല സുഹൃത്തായിരിക്കും. അത് കഴിഞ്ഞില്ലെങ്കിലോ മനസ്സ് നമ്മുടെ ശത്രുവായിരിക്കും. അപ്പൊ മനസ്സിനെ ജയിച്ചു കഴിഞ്ഞാൽ മനസ്സ് നമ്മുടെ സുഹൃത്തായിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ശത്രുവായിരിക്കും മനസ്സ്. മനുഷ്യധർമ്മം നിറവേറ്റുന്നതിൽ ഒരു ആത്മസുഹൃത്താകാൻ വേണ്ടി മനസ്സിനെ നിയന്ത്രിക്കലാണ് അഷ്ടാംഗ യോഗചര്യയുടെ ഉദ്ദേശം. അപ്പൊ അഷ്ടാംഗ യോഗചര്യ എന്തിനു വേണ്ടിയിട്ടുള്ളതാണ്? മനസ്സിനെ നിയന്ത്രിക്കാൻ വേണ്ടിയിട്ടുള്ളതാണത്. മനോനിയന്ത്രണം ഇല്ലാത്ത യോഗാഭ്യാസം ബാഹ്യ പ്രകടനത്തിന് മാത്രമാകിയാൽ സമയം പാഴാക്കലല്ലാതെ മറ്റൊന്നുമില്ല. അപ്പൊ മനസ്സിനെ നിയന്ത്രിക്കാൻ സാധിക്കാതെ യോഗാഭ്യാസം നടത്തിക്കൊണ്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ അതെന്ത് മാത്രമാണ്? ബാഹ്യപ്രകടനം മാത്രമേ ആകുന്നുള്ളൂ. അത് ബാഹ്യപ്രകടനത്തിന് മാത്രമായതുകൊണ്ട് തന്നെ അത് സമയം പാഴാക്കലല്ലാതെ വേറൊന്നും ആകുന്നില്ല എന്ന് പറയാനുണ്ട്. ഹൃദയസ്ഥനായ പരമാത്മാവിനെ കണ്ടെത്താനും അവിടുത്തെ ആജ്ഞാനുസൃതം പ്രവർത്തിക്കാനും കളമൊരുക്കലാണ് ശരിയായ യോഗാനുഷ്ഠാനം. ശരിയായ യോഗാനുഷ്ഠാനം എന്ന് പറയുന്നത് പരമാത്മാവിനെ കണ്ടെത്താൻ, അതനുസരിച്ച് ആജ്ഞാനുസൃതം പ്രവർത്തിക്കാനും ഭഗവാന്റെ ആജ്ഞയ്ക്കനുസരിച്ച് പ്രവർത്തിക്കാനും സാധിക്കാനുള്ള അവസരങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് എന്ത്? ശരിയായ ഒരു യോഗ എന്ന് പറയുന്നത്. ജിതാത്മനാ പ്രശാന്തസ്യ പരമാത്മാ സമാഹിതഃ ശീതോഷ്ണ സുഖ ദുഃഖേഷു തഥാ മാനാപമാനയോഃ. മനസ്സിനെ കീഴടക്കിയവൻ ശാന്തി നേടുകയാൽ പരമാത്മാവിനെ പ്രാപിച്ചു കഴിഞ്ഞു. എങ്ങനെയുള്ള ആൾക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒന്ന് തന്നെയാണ്. അപ്പൊ മനസ്സിനെ കീഴടക്കാൻ സാധിച്ചു കഴിഞ്ഞാൽ എന്ത് സാധിക്കും? ശാന്തി നേടാൻ സാധിക്കും, പരമാത്മാവിനെ പ്രാപിക്കാൻ കഴിഞ്ഞു എന്ന് പറയാം. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ചൂടും തണുപ്പും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം എങ്ങനെയാണ്? ഒരുപോലെ തന്നെയായിരിക്കും. എങ്ങനെയുള്ള വ്യക്തിക്ക്? മനസ്സിനെ കീഴടക്കാൻ സാധിക്കുന്ന വ്യക്തിക്ക് ശാന്തി നേടാൻ സാധിക്കും, പരമാത്മാവിനെ പ്രാപിക്കാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ചൂടും തണുപ്പും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒരുപോലെ തന്നെയായിരിക്കും എന്ന് പറയാനിവിടെ. കൃഷ്ണാവബോധത്തിൽ ഒരാൾക്ക് ഈ അതീന്ദ്രിയാവസ്ഥ ഉടനെ കൈവരുന്നത് കൊണ്ട് ആ ഭക്തനെ സുഖദുഃഖങ്ങൾ, ശീതോഷ്ണങ്ങൾ എന്നിങ്ങനെയുള്ള ഭൗതിക ജീവിതത്തിലെ ദ്വന്ദ്ങ്ങൾ ബാധിക്കില്ല. അപ്പൊ കൃഷ്ണാവബോധത്തിന്റെ പ്രത്യേകത എന്താണ്? കൃഷ്ണാവബോധത്തിലെല്ലാം ഭഗവാന് സമർപ്പിക്കുന്നത് കൊണ്ട് തന്നെ ഈ ഒരു അവസ്ഥ പെട്ടെന്ന് തന്നെ കൃഷ്ണാവബോധത്തിൽ ഇരിക്കുന്ന ഒരു വ്യക്തിക്ക് കൈവരും. അതുകൊണ്ട് തന്നെ ഭൗതിക ജീവിതത്തിലെ ദ്വന്ദ്ങ്ങളൊന്നും ആരെ ബാധിക്കുന്നില്ല? കൃഷ്ണാവബോധത്തിൽ ഇരിക്കുന്ന ഒരു വ്യക്തിയെ ബാധിക്കുന്നില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ജ്ഞാന വിജ്ഞാന തൃപ്താത്മാ കുടസ്ഥോ വിജിതേന്ദ്രിയഃ യുക്ത ഇത്യുച്യതേ യോഗി സമലോഷ്ടാശ്മകാഞ്ചനഃ. ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ ആത്മസാക്ഷാത്കാര നിഷ്ഠനായ യോഗി എന്ന് പറയാം. ആത്മസംയമിയായ അയാൾ അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു. അയാളുടെ കാഴ്ചയിൽ, ദൃഷ്ടിയിൽ കല്ലും മണ്ണും സ്വർണവും എല്ലാം ഒന്നുപോലെയാണ്. അപ്പൊ ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും തികച്ചും സംതൃപ്തനായ ഒരാളെ എന്തെന്ന് പറയാൻ സാധിക്കും? ആത്മസാക്ഷാത്കാര നിഷ്ഠനായിട്ടുള്ള യോഗി എന്ന് പറയാം.
ജ്ഞാനം കൊണ്ടും സാക്ഷാത്കാരം കൊണ്ടും സംതൃപ്തനായിട്ടുള്ള ഒരു വ്യക്തിയെ, ആത്മസംയമിയായിട്ടുള്ള ആ വ്യക്തി അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു. അഭൗതികതയിൽ വെച്ചാല് ഭൗതികതയിൽ നിന്ന് മാറി ആ വ്യക്തി എന്തിലേക്ക് പോയി? അതീന്ദ്രിയ തലത്തിലേക്ക് പോയി. അതുകൊണ്ട് അഭൗതികതയിൽ സ്ഥിതി ചെയ്യുന്നു എന്ന് പറയാം. അയാളുടെ ദൃഷ്ടിയിൽ എങ്ങനെയായിരിക്കും? കല്ലും മണ്ണും സ്വർണവും എല്ലാം ഒരുപോലെ തന്നെ ആയിരിക്കും. എല്ലാത്തിനെയും കാണുന്നത് സമഭാവനയോടെ ആയിരിക്കും ആ വ്യക്തി കാണുന്നത്. പരമസത്യത്തെ സാക്ഷാത്കരിക്കാതെ പുസ്തകത്തിൽ നിന്നുണ്ടാകുന്ന ജ്ഞാനം നിഷ്പ്രയോജനമാണ്. കൃഷ്ണാവബോധത്തിന്റെ ശാസ്ത്രമാണ് ഭഗവത്ഗീത. കൃഷ്ണന്റെ കരുണ മൂലം ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച ആളാണ് കൃഷ്ണാവബോധമാർന്ന ഭക്തൻ. അതീന്ദ്രിയ ജ്ഞാനി തന്റെ ഉത്തമ വിശ്വാസത്തിൽ ഉറച്ചു നിൽക്കുന്നു. വെറും പാണ്ഡിത്യമുള്ളവർ എളുപ്പത്തിൽ വ്യാമോഹിതരാവുകയോ പ്രത്യക്ഷ വൈരുദ്ധ്യങ്ങളാൽ അമ്പരന്നു പോവുകയോ ചെയ്തേക്കാം. കൃഷ്ണന് സ്വയം സമർപ്പിതനാകിയാൽ തികച്ചും നിയന്ത്രിത മനസ്കനാണ്. ഭൗതിക പാണ്ഡിത്യം കൊണ്ട് അയാൾക്ക് യാതൊരു ആവശ്യമില്ലാത്തതിനാൽ ഇന്ദ്രിയങ്ങൾക്ക് അതീതനുമാണ്. ഇപ്പൊ പരമസത്യത്തെ സാക്ഷാത്കരിക്കാത്ത പുസ്തകത്തിൽ നിന്ന് കിട്ടുന്ന ജ്ഞാനം എന്താണ്? അത് നിഷ്പ്രയോജനമാണ്. നമ്മൾ എത്ര ജ്ഞാനം നേടിയിട്ടും ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കാൻ സാധിച്ചില്ലെങ്കിൽ നമുക്ക് അതുകൊണ്ട് യാതൊരു പ്രയോജനമില്ല. കൃഷ്ണാവബോധത്തെ കുറിച്ചുള്ള ശാസ്ത്രമാണ് എന്ത്? ഭഗവത്ഗീത. ഭഗവത്ഗീതയുടെ പ്രത്യേകത അതാണ് അല്ലെ, ഭഗവാനെ കുറിച്ച് നമുക്ക് കുറെ മനസ്സിലാക്കാനായിട്ട് നമുക്ക് സാധിക്കാണ്. ആ ജ്ഞാനത്തെ സാക്ഷാത്കരിച്ച വ്യക്തിയാണ് ആര്? കൃഷ്ണാവബോധം നേടിയ വ്യക്തി എന്ന് പറയാനായിട്ട് സാധിക്കും നമുക്ക്. കൃഷ്ണനെ സ്വയം സമർപ്പിച്ചത് കൊണ്ട് തികച്ചും നിയന്ത്രിത മനസ്കനാണ് ആ വ്യക്തി. ഭൗതിക പാണ്ഡിത്യം കൊണ്ട് അയാൾക്ക് യാതൊരു ആവശ്യമില്ലാത്തതിനാൽ അദ്ദേഹം എങ്ങനെയാണ്? ഇന്ദ്രിയങ്ങൾക്ക് അതീതനുമായിരിക്കും ആ ഒരു വ്യക്തി. ഭൗതികമായ പാണ്ഡിത്യം കൊണ്ട് യാതൊരു ഗുണമില്ല എന്ന് മനസ്സിലാക്കുന്നതുകൊണ്ട് ഇന്ദ്രിയങ്ങൾക്ക് അതീതനുമായിരിക്കും ആ വ്യക്തി. സുഹൃന്മിത്രാരുദാസീന മധ്യസ്ഥാദ്വേഷു ബന്ധുഷു സാധുഷോപി ച പാപേഷു സമബുദ്ധിർവിശിഷ്യതേ. സ്വന്തം സുഹൃത്തുക്കൾ, ഗുണകാംക്ഷികൾ, ശത്രുക്കൾ, ഉദാസീനന്മാർ, ഈർഷ്യാലുക്കൾ, ബന്ധുക്കൾ, സജ്ജനങ്ങൾ, പാപികൾ എന്നിവരെയെല്ലാം സമഭാവനയോടെ വീക്ഷിക്കുന്നവൻ അല്പം കൂടി പുരോഗതി നേടിയവനാണ്. ഇനി എന്താ പറയുന്നത് ഇവിടെ? സ്വന്തം സുഹൃത്തുക്കള്, ഗുണകാംക്ഷികള്, ശത്രുക്കള്, ഉദാസീനന്മാര്, ഈർഷ്യാലുക്കള്, ബന്ധുക്കള്, സജ്ജനങ്ങള്, പാപികൾ ഇവരെല്ലാം സമഭാവനയോടെ വീക്ഷിക്കാൻ കഴിയുന്നവൻ എങ്ങനെയാണ്? കുറച്ചുകൂടി പുരോഗതി നേടിയവനാണെന്ന് പറയാനായിട്ട് സാധിക്കും. എല്ലാവരെയും ഒരുപോലെ കാണാൻ സാധിക്കുക, ശത്രുക്കളെയും മിത്രങ്ങളെയും എല്ലാവരും ഒരുപോലെ കാണാൻ സാധിക്കുന്നവര് കുറച്ചുകൂടി പുരോഗതി നേടിയതാണെന്ന് പറയാം. യോഗി യുഞ്ചീത സതത ആത്മാനം രഹസി സ്ഥിതഃ ഏകാകി യത ചിത്താത്മാ നിരാശീര പരിഗ്രഹഃ. ഒരു അതീന്ദ്രിയ ജ്ഞാനി എപ്പോഴും തന്റെ ശരീരം, മനസ്സ്, ആത്മാവ് എന്നിവയെ പരമപുരുഷനുമായുള്ള ബന്ധത്തിൽ ഏർപ്പെടുത്തണം. വിജന സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിക്കുകയും മനസ്സിനെ ശ്രദ്ധയോടെ നിയന്ത്രിക്കുകയും വേണം. അയാൾക്ക് യാതൊന്നിലും ആശയോ മമതയോ തോന്നരുത്. ഒരു അതീന്ദ്രിയ ജ്ഞാനി എപ്പോഴും എങ്ങനെയായിരിക്കണം? തന്റെ ശരീരം, മനസ്സ്, ആത്മാവ് എന്നിവയെ പരമപുരുഷനുമായിട്ടുള്ള ബന്ധത്തിൽ ഏർപ്പെടുന്നത്. അപ്പൊ ഒരു വ്യക്തി എപ്പോഴും എങ്ങനെയായിരിക്കണം? അതീന്ദ്രിയ ജ്ഞാനി അല്ലെങ്കിൽ ഉത്തമനായിട്ടുള്ള ഒരു ജ്ഞാനി ഭഗവാനില് തന്റെ ശരീരവും മനസ്സും ആത്മാവും എല്ലാം ഭഗവാന് സമർപ്പിക്കണം. പിന്നെന്താ ചെയ്യേണ്ടത്? ഭഗവാനുമായിട്ടുള്ള ബന്ധത്തിൽ ഏർപ്പെടുത്തിക്കൊണ്ടിരിക്കുക. വിജനമായ സ്ഥലത്ത് ഒറ്റയ്ക്ക് താമസിക്കുകയും മനസ്സിനെ ശ്രദ്ധയോടെ നിയന്ത്രിക്കുകയും വേണം. യാതൊരു കാര്യത്തിലും വേറെ യാതൊന്നിലും അയാൾക്ക് ആശയോ മമതയോ തോന്നാനായിട്ട് പാടില്ല. എല്ലാതും ഭഗവാന് സമർപ്പിച്ചുകൊണ്ടായിരിക്കണം ആ വ്യക്തി ചെയ്യേണ്ടത്. ഒരു മിനിറ്റ്. ഒരു അതീന്ദ്രിയ ജ്ഞാനി എപ്പോഴും തന്റെ ശരീരം, മനസ്സ്, ആത്മാവ് എന്നിവയെ പരമപുരുഷനുമായുള്ള ബന്ധത്തിൽ ഏർപ്പെടുത്തണം. കൃഷ്ണാവബോധം എന്നാൽ എപ്പോഴും അതീന്ദ്രിയമായ പ്രേമത്തോടെ ഭഗവത് സേവനം അനുഷ്ഠിക്കുക എന്നർത്ഥം. അപ്പൊ കൃഷ്ണാവബോധം എന്ന് വെച്ചാൽ എന്താണ്? അതീന്ദ്രിയമായ പ്രേമത്തോടെ ഭഗവത് സേവനം അനുഷ്ഠിക്കുക. കൃഷ്ണാവബോധം എന്ന് വെച്ചാൽ നമുക്കറിയാം അല്ലെ, നമ്മുടെ അവബോധം എപ്പോഴും എന്തായിരിക്കണം? ഭഗവാനായിരിക്കണം. ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടായിരിക്കും നമ്മൾ എല്ലാ കർമ്മങ്ങളും ചെയ്യുക. അതാണ് കൃഷ്ണാവബോധം എന്ന് പറയുന്നത്. അവ്യക്തിഗത ബ്രഹ്മത്തോടും പരമാത്മാവിനോടും മമതയുള്ളവരും ഭാഗികമായി കൃഷ്ണാവബോധം നേടിയവർ തന്നെയാണ്. എന്താ പറയുന്നത്? അവ്യക്തിഗത ബ്രഹ്മം, ഭഗവാൻ ഒരു വ്യക്തിയായി കാണുന്നില്ലെങ്കിൽ പോലും
പരമാത്മാഭാവത്തില് ഭഗവാനെ കാണുന്നവരാണെങ്കിൽ പോലും അവരും എങ്ങനെയാണ് ഭാഗികമായിട്ട് കൃഷ്ണാവബോധം നേടിയവർ തന്നെയാണെന്ന് പറയാണ്. യാതൊന്നിലും ആസക്തി ഇല്ലാതെയും അതേസമയം കൃഷ്ണനുമായി ബന്ധമുള്ള ഏതിനെയും സ്വീകരിച്ചുകൊണ്ടും ഉത്തമ സ്ഥിതി കൈവരിച്ച ഒരാൾ മമതാ ബന്ധങ്ങളെ അതിക്രമിച്ചിരിക്കുന്നു എന്ന് പറയാം. അപ്പൊ യാതൊന്നിലും ആസക്തി ഇല്ലാതെ കൃഷ്ണനുമായുള്ള ബന്ധം കൃഷ്ണനുമായിട്ട് ബന്ധമുള്ള ഏതൊന്നിനെ സ്വീകരിച്ചുകൊണ്ട് ഉത്തമ സ്ഥിതി കൈവരിക്കുക. എല്ലാം ഭഗവാനുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടുള്ള എല്ലാത്തിനെയും സ്വീകരിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തി, നമുക്ക് ഇത് പറയാം, അങ്ങനെയുള്ള വ്യക്തി ആ മമതാ ബന്ധങ്ങൾ അതിക്രമിക്കാനായിട്ട് സാധിച്ചു. നമ്മൾ ആ ഭൗതികമായിട്ടുള്ള ബന്ധങ്ങളെ അതിക്രമിക്കാൻ സാധിച്ചു എന്ന് പറയാനായിട്ട് സാധിക്കാം. എല്ലാതും ഭഗവാനുമായിട്ട് കണക്ട് ചെയ്ത് ചിന്തിക്കുക. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ ആ ഒരു ഉത്തമ സ്ഥിതിയിൽ എത്താന്ന് പറയാം. നമുക്ക് ആ വ്യക്തി ഭൗതികമായിട്ടുള്ള എല്ലാ ബന്ധങ്ങളെയും അതിക്രമിച്ചു എന്ന് പറയാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് ഭൗതികമായ യാതൊന്നിലും ആസക്തി ഉണ്ടാവില്ല. നമുക്കത് ചെയ്താ ചെയ്തു, ചെയ്തില്ലെങ്കിൽ ചെയ്തില്ല, കിട്ടിയാ കിട്ടി, കിട്ടിയില്ലെങ്കിലും സാരില്ല, ആ ഒരു അവസ്ഥയിലേക്ക് നമ്മൾ എത്തും. അപ്പൊ അങ്ങനെ എത്തുമ്പോ നമ്മൾ എന്ത് പറയാ, നമുക്കൊരു ഉത്തമ സ്ഥിതി കൈവരിച്ചു എന്ന് പറയാനായിട്ട് സാധിക്കും. കാരണം നമ്മള് മമതാ ബന്ധങ്ങളിലൊക്കെ നമുക്ക് അതിക്രമിച്ചു എന്ന് പറയാനായിട്ട് നമുക്ക് സാധിക്കും. ശുചൗ ദേശേ പ്രതിഷ്ഠാപ്യ സ്ഥിരമാസനമാത്മനഃ നാത്യുച്ഛിതം നാതിനീചം ചൈലാജീനാകുശോത്തരം തത്രൈകാഗ്രം മനഃ കൃത്വാ യഥാ ചിത്തേന്ദ്രിയക്രിയഃ ഉപവിശ്വാസനേ യുഞ്ച്യാത് ഉദ്യോഗാമാത്മവിശുദ്ധയേ. യോഗ പരിശീലനത്തിന് ഉദ്ദേശിക്കുന്നവർ ഒരു വിജന സ്ഥലത്ത് പോയി നിലത്ത് കുശപ്പുല്ല് വിരിച്ച് അതിനു മീതെ മാൻതോലും വസ്ത്രവും വിരിക്കണം. ഇരിപ്പിടം അത്യുന്നതമോ ഏറെ താഴ്ന്നതോ ആവരുത്. പരിസരം വിശുദ്ധമായിരിക്കണം. യോഗി ഈ ആസനത്തിൽ ഉറച്ചിരുന്ന് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് ഏകാഗ്രചിത്തനായി ആത്മശുദ്ധീകരണത്തിന് വേണ്ടി യോഗം അനുഷ്ഠിക്കണം. അപ്പൊ യോഗ പരിശീലനത്തിന് ഉദ്ദേശിക്കുന്നവർ എന്ത് വേണം? ഒരു വിജന സ്ഥലത്ത് പോയി നിലത്ത് കുശപ്പുല്ല് വിരിച്ച് അതിന് മീതെ മാൻതോലും വസ്ത്രവും വിരിക്കണം. അപ്പൊ യോഗ പരിശീലനത്തിന് ഉദ്ദേശിക്കുന്നവർ എവിടെ പോണം? ഒരു വിജന സ്ഥലത്ത് പോയിട്ട് അവിടെ എന്ത് ചെയ്യണം? കുശപ്പുല്ല് വിരിക്കുക, അതിന് മീതെ മാൻതോല് വിരിക്കുക, എന്നിട്ട് വസ്ത്രം വിരിക്കുക. ഇരിപ്പിടം എങ്ങനെ ആവാൻ പാടില്ല? ഭയങ്കര പൊക്കത്തിലുള്ളതാവാൻ പാടില്ല, അത്യുന്നതമോ ഏറെ താഴ്ന്നതാവാനായിട്ട് പാടില്ല. പരിസരം എങ്ങനെയായിരിക്കണം? ശുദ്ധമായതായിരിക്കണം. ആ സ്ഥലത്ത് ഉറച്ചിരുന്നു കൊണ്ട് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് ആത്മശുദ്ധീകരണത്തിന് വേണ്ടി യോഗി എന്ത് ചെയ്യണം? യോഗം അനുഷ്ഠിക്കണം. യോഗ പരിശീലനത്തിന് ഉദ്ദേശിക്കുന്നവർ ഒരു വിജന സ്ഥലത്ത് പോയി നിലത്ത് കുശപ്പുല്ല് വിരിച്ച് അതിന് മീതെ മാൻതോലും വസ്ത്രവും വിരിക്കണം. യോഗി ആസനത്തിൽ ഉറച്ചിരുന്ന് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് ഏകാഗ്രചിത്തനായി ആത്മശുദ്ധീകരണത്തിന് വേണ്ടി യോഗം അനുഷ്ഠിക്കണം. വിശുദ്ധ പരിസരം എന്ന് പറയുന്നത് എന്താണ്? തീർത്ഥാടന കേന്ദ്രങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. ആത്മനിയന്ത്രണമോ മനസ്വസ്ഥതയോ ഇല്ലാത്തവർക്ക് ധ്യാനം ശീലിക്കാനാവില്ല. അതുകൊണ്ട് കലിയുഗത്തിലെ മനുഷ്യർ പൊതുവെ അല്പായുസ്സുകളും ആത്മീയ ബോധം കുറഞ്ഞവരും വിവിധ ക്ലേശങ്ങളാൽ അസ്വസ്ഥരുമായി കാണപ്പെടുന്നെന്ന് ബൃഹത് നാരദീയ പുരാണത്തിൽ പറഞ്ഞിരിക്കുന്നത്. അവബോധത്തിനുള്ള അത്യുത്തമ ഉപായം ഭഗവത് നാമോച്ചാരണം എന്ന വസ്തുതയും ഇതിൽ പ്രസ്താവിച്ചിട്ടുണ്ട്. അപ്പൊ വിശുദ്ധ പരിസരം എന്ന് പറയുന്നത് എന്താണ്? തീർത്ഥാടന കേന്ദ്രങ്ങളെയാണ് ഉദ്ദേശിക്കുന്നത്. ആ യോഗി എന്ത് ചെയ്യണം? ആസനത്തിൽ ഉറച്ചിരുന്ന് മനസ്സിനെയും ഇന്ദ്രിയങ്ങളെയും നിയന്ത്രിച്ച് ആത്മശുദ്ധിക്ക് വേണ്ടിയിട്ട്, ആത്മസാക്ഷാത്കാരത്തിന് വേണ്ടിയിട്ട് യോഗം അനുഷ്ഠിക്കണം. അപ്പൊ ഇരിക്കേണ്ട രീതിയാണ് പറഞ്ഞത്. വിജന സ്ഥലത്ത് പോയിട്ട് കുശപ്പുല്ല് വിരിച്ച് അതിന് മീതെ മാൻതോലും വസ്ത്രവും വിരിച്ചിരിക്കണം. പിന്നെന്താണ്? ആത്മനിയന്ത്രണം, മനസ്വസ്ഥത ഇല്ലാത്തവർക്ക് എന്ത് സാധിക്കില്ല? ധ്യാനിക്കാനായിട്ട് സാധിക്കില്ല. അതുകൊണ്ട് സാധാരണ നമ്മൾ പറഞ്ഞതാണ്, കലിയുഗത്തില് നമുക്ക് നാമജപമാണ്, ഞാൻ പറഞ്ഞിരിക്കുന്ന നാമജപമാണ്. കാരണം കലിയുഗത്തിലെ മനുഷ്യർ പൊതുവെ എങ്ങനെയാണ്? അല്പായുസ്സുക്കളാണ്, ആത്മീയ ബോധം കുറഞ്ഞവരാണ്. അതുകൊണ്ട് തന്നെ വിവിധ ക്ലേശങ്ങളാൽ അസ്വസ്ഥരമായി കാണപ്പെടുന്നെന്ന് ബൃഹത് നാരദീയ പുരാണത്തിൽ പറയുന്നുണ്ട്. അപ്പൊ അവർക്ക് എന്തിന് ബുദ്ധിമുട്ടാണ്? ധ്യാനത്തിന് ബുദ്ധിമുട്ടാണ്. അപ്പൊ കലിയുഗത്തിൽ ഈ അഷ്ടാംഗ യോഗ പദ്ധതി പ്രായോഗികമാക്കാൻ സാധിക്കില്ലെന്ന് ഭഗവാൻ 1-ാമത്തെ ശ്ലോകത്തിൽ തന്നെ പറയുന്നുണ്ട്. സമം കായാശിരോ ഗ്രീവം ധാരയന്നാചലം സ്ഥിര സംപ്രേക്ഷ്യ നാസികാഗ്രം സ്വം ദിശ്ചാനാവലോകയാൻ പ്രശാന്താത്മവിഗതഭീർ ബ്രഹ്മചാരി വ്രതേ സ്ഥിതഃ മനഃ സംയമമച്ഛിത്തോ യുക്ത ആസീത മത്പരഃ
തന്റെ ശരീരവും കഴുത്തും ഋജുരേഖയിൽ നിർത്തിക്കൊണ്ട് യോഗി നാസാഗ്രത്തിൽ ദൃഷ്ടിയൂന്നണം. സ്വസ്ഥവും നിയന്ത്രിതവുമായ മനസ്സോടെ നിർഭയനായി ബ്രഹ്മചര്യനിഷ്ഠനായി സ്വഹൃദയസ്ഥനായ എന്നെ ജീവിതത്തിന്റെ ആത്യന്തിക ലക്ഷ്യമെന്ന് ഗ്രഹിച്ച് ധ്യാനിക്കണം. അപ്പൊ ശരീരവും കഴുത്തും ഋജുരേഖയിൽ നിർത്തിക്കൊണ്ട്, നേർരേഖയിൽ നിർത്തിക്കൊണ്ട് യോഗി നാസാഗ്രത്തില് ദൃഷ്ടിയൂണം. നാസത്തിന്റെ അഗ്രത്തില് ദൃഷ്ടിയൂന്ന. സ്വസ്ഥവും നിയന്ത്രിതവുമായ മനസ്സോടെ നിർഭയനായി ബ്രഹ്മചര്യാനിഷ്ഠനായി സ്വഹൃദയസ്ഥനായ എന്നെ ജീവിതത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് ഗ്രഹിച്ച് ധ്യാനിക്കണം. അപ്പൊ ഭഗവാനാണ് ജീവിതത്തിന്റെ ആത്യന്തികമായ ലക്ഷ്യമെന്ന് ചിന്തിച്ചുകൊണ്ട് ഭഗവാനെ ധ്യാനിക്കണം. അപ്പൊ എങ്ങനെയാണ് ചെയ്യേണ്ടത്? നാസാഗ്രത്തിൽ ദൃഷ്ടി ഊന്നിക്കൊണ്ടാണ്. അതായത് നമ്മള് നമ്മള് കൺട്രോൾ എങ്ങനെയായിരിക്കണം? നമ്മള് നിയന്ത്രിക്കാൻ നമുക്ക് സാധിക്കണം. അപ്പൊ നിയന്ത്രിതമായ മനസ്സോടെ നിർഭയനായിട്ട് ബ്രഹ്മചര്യാനിഷ്ഠനായിട്ട് സ്വഹൃദയസ്ഥനായ ഹൃദയത്തിലിരിക്കുന്ന ഭഗവാനാണ് ആത്യന്തിക ലക്ഷ്യമെന്ന് ഗ്രഹിച്ചുകൊണ്ട് ധ്യാനത്തില് മുഴുകാനാണ് പറയുന്നത് ഭഗവാൻ. പരമാത്മാവായിട്ട് ചതുർഭുജനായ വിഷ്ണുവിന്റെ രൂപത്തിൽ സർവ്വജീവികളുടെ ഹൃദയത്തിൽ കുടികൊള്ളുന്ന കൃഷ്ണനെ അറിയുക എന്നുള്ളതാണ് എന്ത്? ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം എന്ന് പറയുന്നത് ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുക എന്നുള്ളതാണ്. വിഷ്ണുമൂർത്തിയെ സാക്ഷാത്കരിക്കാൻ ഉദ്ദേശിക്കാതെ മിഥ്യയോഗാചര്യയിൽ ഏർപ്പെടുന്നവർ സമയം പാഴാക്കലാണ്. അപ്പൊ അത് നമുക്ക് സാധിക്കാതെ നമ്മൾ ചെയ്യുന്ന പ്രവർത്തികൾ എന്താണ്? നമ്മള് സമയം പാഴാക്കലല്ലാതെ വേറൊന്നില്ല. ഹൃദയത്തിൽ വാഴുന്ന വിഷ്ണുമൂർത്തിയെ സാക്ഷാത്കരിക്കാൻ ഇച്ഛിക്കുന്നവർ ലൈംഗിക ജീവിതത്തിൽ നിന്ന് പൂർണ്ണമായും പിന്മാറണം. അപ്പൊ ഇന്ദ്രിയ ആസ്വാദനത്തിൽ നിന്ന് നമ്മൾ എന്ത് ചെയ്യണം? ശരിയായ രീതിയിൽ ശരിക്കും നമ്മൾ എന്ത് നേടിയിരിക്കണം? പൂർണ്ണമായിട്ടും മുക്തനാകേണ്ടതും അത്യാവശ്യമാണ്. പരിശീലനം കൂടാതെ ജ്ഞാനയോഗത്തിലോ ഭക്തിയോഗത്തിലോ ആർക്കും മുന്നേറാൻ സാധിക്കില്ല. അപ്പൊ പരിശീലനത്തിലൂടെ മാത്രമേ നമുക്ക് എന്ത് സാധിക്കുള്ളൂ? ധ്യാനയോഗത്തിലൂടെ ആയാലും ഭക്തിയോഗത്തിലൂടെ ആയാലും മുന്നേറാൻ സാധിക്കില്ല. അതല്ലാതെ നമുക്ക് സാധിക്കില്ല. നിയന്ത്രിതാത്മാവായ ഗൃഹസ്ഥ ബ്രഹ്മചാരിയെ ഭക്തി പ്രസ്ഥാനത്തിൽ സ്വീകരിച്ചേക്കാം, എന്നാൽ അവരെ ധ്യാന യോഗ പ്രസ്ഥാനക്കാർ സ്വീകരിക്കില്ല. അപ്പൊ നിയന്ത്രിത ആത്മാവായിട്ടുള്ള ഒരു ഗൃഹസ്ഥ ബ്രഹ്മചാരി ആ വ്യക്തിയെ ഭക്തി പ്രസ്ഥാനത്തിൽ സ്വീകരിക്കും, പക്ഷെ ജ്ഞാനയോഗത്തിലോ ധ്യാന യോഗ പ്രസ്ഥാനക്കാർ അവരെ സ്വീകരിക്കില്ല. കാരണം നിയന്ത്രിത ആത്മാവായിട്ടുള്ള ഗൃഹസ്ഥ ബ്രഹ്മചാരി ആ ബ്രഹ്മചാരിക്ക് ഭക്തിയോഗത്തിൽ ആ വ്യക്തിയെ സ്വീകരിക്കും. പക്ഷെ എന്താണ്? ജ്ഞാനം നേടാതെ അല്ലെങ്കിൽ ധ്യാനത്തിലൂടെ പ്രാപിക്കാനായിട്ട് അത്തരത്തിലുള്ളവരെ ആരെ സ്വീകരിക്കില്ല? ഗൃഹസ്ഥ ബ്രഹ്മചാരിയെ സ്വീകരിക്കുന്നില്ല. തികച്ചും കൃഷ്ണാവബോധം ഉദിച്ച ഒരാൾക്ക് വിഗത നിർഭയനാവാനായിട്ട് സാധിക്കുള്ളൂ. കൃഷ്ണാവബോധം ഉദിച്ച ഒരു വ്യക്തിക്ക് മാത്രമേ സാധിക്കുള്ളൂ നിർഭയനാകാനായിട്ട് സാധിക്കുന്നുള്ളൂ. കൃഷ്ണാവബോധം മാത്രമാണ് നിർഭയതയ്ക്ക് അടിസ്ഥാനം. കൃഷ്ണാവബോധം ഉണ്ടെങ്കിൽ നമുക്ക് എന്തുണ്ടാവുള്ളൂ? നിർഭയത ഇല്ലാതെ, നമുക്കൊരിക്കലും ഭയമില്ലാത്തൊരവസ്ഥ ഉണ്ടാവണമെങ്കിൽ നമുക്ക് എന്ത് വേണം? ഭഗവാനെ കുറിച്ചുള്ള ഒരു അവബോധം ഉണ്ടാവണം. ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ട്, അല്ലെങ്കിൽ ഭഗവാനാണ് എല്ലാത്തിന്റെ അടിസ്ഥാനം. നമ്മളുടെ എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നത് ഭഗവാനാണ്. നമ്മളുടെ കയ്യിൽ ഒന്നുമില്ല. നമുക്ക് എപ്പോഴാണോ മനസ്സിലാക്കുന്നത് അപ്പൊ നമ്മുടെ ഉള്ളിൽ എന്ത് മാറി? ഭയം മാറി. നമുക്ക് എവിടെ പോകാൻ എന്ത് ചെയ്യാനും ഭയങ്കര ധൈര്യമായിരിക്കും. എങ്ങനെ? ഭഗവാൻ നമ്മളെ കൂടെ ഉണ്ടെന്നുള്ള ഒരു വിശ്വാസം നമുക്കുണ്ട്. അതാണ് കൃഷ്ണാവബോധം എന്ന് പറഞ്ഞത്. ഏതൊരു സമയത്തും ഭഗവാൻ കൂടെ ഉണ്ട്. നമ്മൾ ചെയ്യുന്നത് മുഴുവനും ഭഗവാന് വേണ്ടി ചെയ്യുക. നമ്മൾ അവബോധം മുഴുവൻ ആരായിരിക്കും? ഭഗവാനായിരിക്കും. അപ്പൊ അങ്ങനെയാണെങ്കിൽ നമുക്ക് എന്താവും? നമുക്ക് യാതൊരു വിധത്തിലുള്ള ഭയവും നമുക്ക് ഉണ്ടാവില്ല. യോഗാചര്യയുടെ പ്രമാണങ്ങൾക്ക് യോഗ സംഘടനകൾ എന്ന പേരിൽ പ്രചാരത്തിലിരിക്കുന്നവരുടെ സിദ്ധാന്തങ്ങളിൽ നിന്ന് വ്യത്യാസമുണ്ട്. യുഞ്ജന്നേവം സദാത്മാനം യോഗി നിയതമാനസഃ ശാന്തി നിർവാണ പരമാ മത്സംസാമതിഗച്ഛതി. ഇങ്ങനെ മനസ്സ്, ശരീരം, പ്രവർത്തനങ്ങൾ എന്നിവകളെ നിരന്തരം ചൊൽപ്പടിയിൽ നിർത്തിക്കൊണ്ട് ആത്മനിയന്ത്രണം സാധിച്ച അതീന്ദ്രിയ ജ്ഞാനി ഭൗതിക ജീവിതത്തെ അതിക്രമിച്ച് ദൈവ സാമ്രാജ്യം പോകുന്നു. അപ്പൊ അതായത് ഇവിടെ എന്താ പറഞ്ഞത്? ഇങ്ങനെ മനസ്സും ശരീരവും നമ്മുടെ പ്രവൃത്തികളും ഒക്കെ നിരന്തരം ചൊൽപ്പടിയിൽ നിർത്തിക്കൊണ്ട് ആത്മനിയന്ത്രണം സാധിച്ച ഒരു അതീന്ദ്രിയ ജ്ഞാനിക്ക് എന്ത് സാധിക്കും? ഭൗതികമായ ജീവിതത്തെ അതിക്രമിച്ചുകൊണ്ട് ദൈവ സാമ്രാജ്യം, അതായത് കൃഷ്ണന്റെ പാദം പോകാനായിട്ട് സാധിക്കും. എങ്ങനെ വേണം? മനസ്സും ശരീരവും പ്രവർത്തനങ്ങളെല്ലാം ചൊൽപ്പടിയിൽ നിർത്തിക്കൊണ്ട് ആ വ്യക്തിക്ക് എന്ത് സാധിക്കാണ്? ആത്മനിയന്ത്രണം ചെയ്തുകൊണ്ട് സാധിച്ച വ്യക്തിക്ക് അതീന്ദ്രിയമായ ജ്ഞാനിക്ക് ഭൗതിക ജീവിതത്തെ അതിക്രമിച്ച് ദൈവ സാമ്രാജ്യം പ്രാപിക്കാനായിട്ട് സാധിക്കും.
ഭൗതികമായി ഒന്നും നേടാൻ വേണ്ടിയുള്ളതല്ല യോഗാചര്യ. ഭൗതികത്വത്തെ സമ്പൂർണമായി നിർത്താൻ. യോഗാചര്യ എന്ന് പറയുന്നത് ഭൗതികമായിട്ടുള്ള നേട്ടത്തിന് വേണ്ടിയിട്ടുള്ളതാ. ഭൗതികമായിട്ടുള്ളത് നിർത്താൻ വേണ്ടിയിട്ടുള്ളതാണ് എന്ത് യോഗചര്യ എന്ന് പറയുന്നത്. ഭൗതിക ജീവിതത്തിൽ നിന്ന് വിരമിക്കാൻ കഴിഞ്ഞ മനുഷ്യന് പരവ്യോമത്തിലെ ഭഗവത്ധാമത്തിൽ പ്രവേശിക്കാൻ സാധിക്കും. അപ്പൊ ഭൗതിക ജീവിതത്തിൽ നമുക്ക് മാറാൻ സാധിച്ചു കഴിഞ്ഞാൽ നമുക്ക് എവിടേക്ക് പോകാൻ? പരവ്യോമത്തില്, അതായത് വൈകുണ്ഠ ലോകങ്ങളിലേക്ക് പോകാനായിട്ട്, ഭഗവാന്റെ ധാമത്തിലേക്ക് പോകാനായിട്ട് നമുക്ക് സാധിക്കാം. ഭൗതിക അന്തരീക്ഷത്തിലെ സൂര്യനെ പോലെ ആത്മീയ അന്തരീക്ഷത്തിലെ എല്ലാ ഗ്രഹങ്ങളും സ്വയം പ്രകാശമുള്ളതാണ്. അപ്പൊ ഭൗതിക ലോകത്തില് സ്വയം പ്രകാശം നൽകുന്നത് ആരാണ്? സൂര്യനാണ്. പക്ഷെ ആത്മീയ അന്തരീക്ഷത്തിലെ എല്ലാ ഗ്രഹങ്ങളും എങ്ങനെയാണ്? സ്വയം പ്രകാശങ്ങളാണ്, പ്രകാശമുള്ളതാണ്. ഭഗവാന്റെ ബ്രഹ്മജ്യോതി ഉള്ളത് കൊണ്ടെല്ലാം സ്വയം പ്രകാശമുള്ളവയാണ്. കൃഷ്ണനെ മനസ്സിലാക്കിയ ഒരു തികഞ്ഞ യോഗിക്ക് യഥാർത്ഥ ശാന്തി ലഭിക്കും. അപ്പൊ പറഞ്ഞു അല്ലെ, ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞൊരു യോഗിക്ക് എന്ത് കിട്ടും? ശാന്തി ലഭിക്കും. കൃഷ്ണാവബോധ പ്രവർത്തനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ഒരാളാണ് തികഞ്ഞ യോഗി. പരമപുരുഷനായ കൃഷ്ണനെ അറിയുന്നത് കൊണ്ട് മാത്രമേ ജനന മരണങ്ങളുടെ മാർഗത്തെ പിന്നിട്ട് പോകാനായിട്ട്, ഭഗവാനെ കുറിച്ച് മനസ്സിലാകാതെ നമുക്ക് ഒരിക്കലും എന്ത് സാധിക്കില്ല? ജനന മരണങ്ങളിൽ നിന്നും പിന്നിട്ട് പോകാനൊന്നും നമുക്ക് സാധിക്കില്ല. ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കിയാൽ മാത്രമേ നമുക്ക് എങ്ങനെയാണ് ജനന മരണങ്ങളെ പിന്നിടാൻ സാധിക്കുന്നത്? ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കുമ്പോ, ഭഗവാനെ കുറിച്ച് അറിയും തോറും ഭഗവത് സേവനം ചെയ്യാൻ നമുക്ക് അവസരം നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കും, നമ്മൾ ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ നമുക്ക് ഈ ഭൗതിക ലോകത്തിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കും. അപ്പൊ നമുക്ക് എന്ത് വേണ്ടി വരില്ല? ജനന മരണങ്ങളുടെ മാർഗത്തിലൂടെ നമുക്ക് സഞ്ചരിക്കേണ്ടതായിട്ട് വരുന്നില്ല. ഹരേ കൃഷ്ണ, മനസ്സിലാകുന്നുണ്ടോ പറയുന്നത്? ഉണ്ട് മാതാജി. മനസ്സിലാകുന്നുണ്ട്. ബുദ്ധിമുട്ടാകുന്നുണ്ടോ കുറെ എടുക്കുമ്പോ? നിർത്തണം അവിടെ വെച്ച്? അത് എടുക്കണോ? കുറച്ചും കൂടി 5 കൂടി എടുക്കണോ? അത് നിർത്തണോ? കുറെ ആവുമ്പോ പാടുണ്ടെങ്കിൽ നിർത്താം. മാതാജിയുടെ ഇഷ്ടം. എനിക്ക് കുഴപ്പമില്ല, നിങ്ങൾ പറഞ്ഞോളൂ. ഹരേ കൃഷ്ണ. എന്ത് വേണം? നിർത്താം മാതാജി, നിർത്താം. കുറെ ആവുമ്പോ പാടുണ്ടെങ്കിൽ, കാരണം കുറച്ച് ഇങ്ങനത്തെ കാര്യങ്ങൾ പറയുമ്പോ ചിലപ്പോ എല്ലാം കൂടെ ആവുമ്പോ അതാണ് ചോദിച്ചത്. ഗ്രഹിക്കാൻ അല്ലെ? 20 വെച്ചിട്ട് നിർത്താൻ വിചാരിക്കുക. അതെ. കുറച്ച് ഇനി അങ്ങോട്ട് കുറച്ച് ഇങ്ങനത്തെ കുറെ വരുമ്പോഴേ കുറെ കേൾക്കുമ്പോ നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ട് തോന്നും. ശരി മാതാജി, ശരി. ക്വസ്റ്റ്യൻ ആൻസർ നോക്കാം അല്ലെ നമുക്കെന്നാ? അതെ മാതാജി. സന്യാസി ആരാണ്? സന്യാസി ആരാ? കർമ്മഫലത്തിൽ ആസക്തി ഇല്ലാതെ കർമ്മം ചെയ്യുന്നയാൾ. കർമ്മഫലത്തിൽ ആസക്തി ഇല്ലാതെ കർമ്മം ചെയ്യുന്ന ആളാണ് സന്യാസി. അടുത്ത ക്വസ്റ്റ്യൻ എന്താണ് യോഗം? എന്താണ് യോഗം? എങ്ങനെയുള്ളവർക്ക് യോഗിയാകാൻ കഴിയില്ല. എന്താണ് യോഗം? പരിത്യാഗം, പുരുഷനുമായി ബന്ധം സ്ഥാപിക്കുകയാണ് യോഗം. യോഗം പരമപുരുഷനായി ബന്ധം സ്ഥാപിക്കുന്നതിനെയാണ് യോഗം എന്ന് പറയുന്നത്. ഇന്ദ്രിയ സുഖങ്ങളിലുള്ള തൃഷ്ണയെ ഉപേക്ഷിക്കാതെ ആർക്കും ഒരിക്കലും യോഗിയാവാനാവില്ല. അതുകൊണ്ട് എങ്ങനെയുള്ളവർക്കും ഒരിക്കലും യോഗിയാവാൻ കഴിയില്ല എന്നൊരു ക്വസ്റ്റ്യൻ കൂടി. ഭഗവാൻ എന്താണ് യോഗം? ഭഗവാനുമായിട്ട് ബന്ധം സ്ഥാപിക്കുന്നതിനാണ് യോഗം എന്ന് പറയുന്നത്. എങ്ങനെയുള്ളവർക്ക് യോഗിയാവാൻ കഴിയില്ല? സുഖാനുഭവങ്ങൾക്ക് ആഗ്രഹം ഉള്ള ആൾ. ഇന്ദ്രിയ സുഖങ്ങളിലുള്ള ആഗ്രഹം ഉപേക്ഷിക്കാതെ യോഗിയാകാനാവില്ല. ഇന്ദ്രിയ സുഖങ്ങളിലുള്ള ആഗ്രഹം ഉപേക്ഷിക്കാതെ സുഖങ്ങളിലുള്ള ആഗ്രഹം അല്ലെ, കൃഷ്ണ, അത് ഉപേക്ഷിക്കാതെ ആർക്കും എന്താവാൻ സാധിക്കില്ല? യോഗിയാവാനായിട്ട് ആർക്കും സാധിക്കില്ല. ഇനി യോഗാരൂഢൻ എന്ന് പറഞ്ഞാൽ ആരാണ്? ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചവൻ. ഇന്ദ്രിയങ്ങളെ നിയന്ത്രിച്ചയാൾ. അതെ, ഇന്ദ്രിയങ്ങളുടെ എല്ലാ സുഖങ്ങളും വേണ്ടാന്ന് വെച്ച് ഫലം ഉദ്ദേശിച്ച് യാതൊന്നും പ്രവർത്തിക്കാത്ത വ്യക്തിയെ നമുക്ക് എന്ത് പറയാം? യോഗാരൂഢൻ എന്ന് പറയാം. ഇന്ദ്രിയമായിട്ടുള്ള യാതൊന്നും അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. ഇന്ദ്രിയങ്ങളുടെ സുഖങ്ങളൊന്നും ആഗ്രഹിക്കാത്ത വ്യക്തിയാണ് യോഗാരൂഢൻ എന്ന് പറയുന്നത് അല്ലെ.
അടുത്തത് ഭക്തനായ ആത്മാവിന്റെ ഉറ്റ മിത്രവും ശത്രുവും. മനസ്സ്. മനസ്സ്. മനസ്സ് അത് ഞാൻ ആരും മറക്കില്ല എന്ന് വിചാരിക്കുന്നു. മനസ്സിന്റെ മനോഭാവം ഏത് രീതിയിലായിരിക്കും? ശാന്തി നേടാൻ സാധിക്കും, പരമാത്മാവിനെ പ്രാപിക്കാൻ സാധിക്കും. തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും ഒന്നും ഒരുപോലെ ആയിരിക്കും. മനസ്സിനെ കീഴടക്കി കഴിഞ്ഞാല് ശാന്തി നേടി പരമാത്മാവിനെ പ്രാപിക്കാൻ സാധിക്കും. മാത്രമല്ല ആ വ്യക്തിക്ക് തണുപ്പും ചൂടും സുഖവും ദുഃഖവും മാനവും അപമാനവും എല്ലാം ഒരുപോലെ ആയിരിക്കും സാധിക്കുന്നത്. എല്ലാം ഒരുപോലെ കാണാനായിട്ട് സാധിക്കും. പരിപൂർണത എന്നാൽ എന്താണ് അർത്ഥമാക്കുന്നത്? പൂർണ്ണമായ അവസ്ഥ. പരിപൂർണമായ അവസ്ഥ. പരിപൂർണത എന്ന് വെച്ചാല് അതായത് നമ്മൾ എന്തിനെ കുറിച്ച് മാത്രം ചിന്തിക്കുന്നു? ഭൗതിക വിഷയങ്ങളിൽ നിന്നെല്ലാം മാറി ഭഗവാനെ കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഒരവസ്ഥ. അതാണ് എന്ത് പരിപൂർണത എന്ന് പറയുന്നത്. പരിപൂർണത എന്ന് വെച്ചാൽ നമ്മൾ എന്താണ് നമ്മുടെ ഇന്ദ്രിയ സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് നമ്മൾ പ്രവർത്തിക്കുന്നത് അല്ലെ. അതിൽ നിന്നെല്ലാം നമ്മൾ മാറി ഭൗതികമായിട്ടുള്ള എല്ലാ വിഷയങ്ങളിൽ നിന്നും നമ്മൾ ഒഴിഞ്ഞ് നമ്മുടെ ചിന്ത മുഴുവൻ ആരിലേക്ക് മാറ്റാം? ഭഗവാനിലേക്ക് മാറ്റാം. അതിനെ നമുക്ക് എന്ത് പറയാം? പരിപൂർണത എന്ന് പറയാനായിട്ട് സാധിക്കും. മനസ്സിലായില്ലേ അത്? മാതാജി അത് തന്നെ ഇതും വരില്ലേ? തന്റെ ശരീരവും മനസ്സും ആത്മാവ് എന്നിവയെ പരമപുരുഷനുമായുള്ള ബന്ധത്തിൽ ഏർപ്പെടുത്തണം അല്ലേ? അതെ, അതായത് എല്ലാം ഭഗവാന് വേണ്ടി സമർപ്പിക്കുക, ഭഗവത് സേവനത്തിന് വേണ്ടിയിട്ട് ഉപയോഗിക്കുക. അതാണ് പരിപൂർണത എന്ന് പറയുന്നത്. ക്ലിയർ ആയല്ലോ അത് പരിപൂർണത? കലിയുഗത്തിൽ മോക്ഷത്തിനുള്ള ഏക മാർഗം ഹരിനാമ കീർത്തനം. ഭഗവാന്റെ നാമം ഉച്ചരിക്കുക. അതായത് ഹരിനാമ കീർത്തനാണെന്നാണ് ശാസ്ത്രങ്ങളിൽ പറയുന്നത്. അതാണ് അല്ലെ കലിയുഗത്തില് നാമജപാണ്. എങ്ങനെയുള്ളവർക്ക് 15 പേര് എടുത്തിട്ടുണ്ട് അല്ലെ? 15 വരെ. 10ാമത്തെ പക്ഷെ ഇനിയും വരുന്നുണ്ടല്ലോ. പൂർണ്ണതയുടെ മാനദണ്ഡം എന്താണ്? പൂർണ്ണതയുടെ മാനദണ്ഡം 8ാമത്തെയാണ് പറയേണ്ടത്. 8ാമത്തെ 9ാമത്തെ എടുത്തിട്ടില്ലേ മാതാജി? നമ്മള് 15 വരെയല്ലേ എടുത്തിട്ടുള്ളൂ. അതെ. പക്ഷെ അത് കൂടാതെ വേറെ ക്വസ്റ്റ്യൻസ് വന്നിട്ടുള്ളത് എന്താ പറയാ മുന്നത്തേതാണ്. പൂർണ്ണതയുടെ മാനദണ്ഡം എത്ര 10ാമത്തെയാണോ മാതാജി? ഫലസിദ്ധി ഉദ്ദേശിക്കാതെ കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മമാണ് പൂർണ്ണതയുടെ മാനദണ്ഡം. പൂർണ്ണതയുടെ മാനദണ്ഡം എന്താണ് മാതാജി? ഫലസിദ്ധി ഉദ്ദേശിക്കാതെ കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മമാണ് പൂർണ്ണതയുടെ മാനദണ്ഡം. ഇത് 2 ക്വസ്റ്റ്യൻ ഉണ്ടാക്കി കിട്ടാറുണ്ട്. അത് എങ്ങനെ വന്നത്? ഇടയിൽ വന്നത് 2 ക്വസ്റ്റ്യൻ ഒരേ ക്വസ്റ്റ്യൻ 2 വന്നിട്ടുണ്ട്. ഒരേ ക്വസ്റ്റ്യൻ തന്നെ 2 ഇതിട്ട കാര്യം സ്ലൈഡ് മാറ്റിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാൻ എടുത്തതും പഴയ സ്ലൈഡ് വെച്ചിട്ട് തന്നെയാണ്. പുതിയ സ്ലൈഡ് വേറെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ നിന്നാണ് ആ 9 ക്വസ്റ്റ്യൻ വന്നിരിക്കുന്നത്. പക്ഷെ ഇത് അതിന് മുന്നേ വരെ എടുത്തിരുന്ന നമ്മൾ ചെയ്തിരുന്നതാണ്. അപ്പൊ അത് രണ്ടും മിക്സ് ചെയ്തിട്ട് തന്നു. അപ്പൊ അതുകൊണ്ട് അത് 2 ക്വസ്റ്റ്യൻ മിക്സ് ചെയ്തപ്പോഴാണ് സംഭവിച്ചത്. എല്ലാ അധ്യായങ്ങളിലും അങ്ങനെ വന്നിട്ടുള്ളത്. പൂർണ്ണതയുടെ മാനദണ്ഡം എന്ന് പറയുന്നത് കൃഷ്ണാവബോധത്തോടെ ചെയ്യുന്ന കർമ്മമാണ് പൂർണ്ണതയുടെ മാനദണ്ഡം എന്ന് പറയുന്നത്. ഇന്ദ്രിയങ്ങളുടെയും മനസ്സിനെയും നിയന്ത്രിക്കാനുള്ള ഏത് പദ്ധതിയെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നത്? അഷ്ടാംഗ യോഗ പദ്ധതിയെ കുറിച്ചാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. പരമപുരുഷനുമായി ബന്ധം സ്ഥാപിക്കുന്നതിനെ ഡാഷ് എന്ന് പറയുന്നു. എന്താ പറയുന്നത്? യോഗം എന്ന് പറയും. യോഗാരൂഢൻ എന്താന്ന് നമ്മൾ പറഞ്ഞു അല്ലെ?
എങ്ങനെയുള്ളവർക്ക് യോഗിയാവാൻ സാധിക്കാൻ അത് എടുത്തിട്ടില്ല അല്ലെ? ഇല്ല, അത് അറിയില്ല. അപ്പൊ ഇനിയുള്ള ക്വസ്റ്റ്യൻസ് നമുക്ക് നാളെ നോക്കാം. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. മാതാജി